ஹரே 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 ராம ஹரே ராம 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 ஹரே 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 கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ணா ஹரே ஹரே கோவிந்த நாம சங்கீர்த்தனம் கோவிந்த கோவிந்த யோந்த பிரவிஷ்ய மம வாசமிமாம் பிரசுப்தாம் சஞ்சீவயத்ய அகில சக்திதரஸ்வதாம்னா அந்யாம்ஷ்ச ஹஸ்தசரண ஶ்ரவணத்வகாதீன் ப்ராணான் நமோ பகவதே புருஷாய துப்யம் கோவிந்த நாம சங்கீர்த்தனம் கோவிந்த கோவிந்த உக்ரம் வீரம் மகாவிஷ்ணும் ஜுலந்தம் சர்வதோமுகம் நரசிம்ஹம் பீஷணம் பத்ரம் மிருத்யு மிருத்யும் நமாம்யஹம் கோவிந்த நாம சங்கீர்த்தனம் பாகவத்தில் தசமஸ்கந்தமான கண்டுகொண்டிருக்கிறது. பகவான் கிரகஸ்தலீலையான வர்ணிக்கிறது. ஒரு கிரகஸ்தன் எங்கே ஆகணும், எந்த காரியங்கள் மனசிலக்கணும். ஏற்றவும் பிரயாசம் உள்ளது வாஸ்தவம் பண்ணாலும் பிரம்மச்சரியமோ சன்னியாசமோ வானப்பிரஸ்தமோ அல்ல, கிரகஸ்தாசிரமான. விவாஹம் கழிச்சு குட்டிகளொக்கையாய் வலிய குழப்பமும் இல்லாது ஆரே கொண்டும் பரையிப்பிக்காண்ட கழியணுங்கில் அத்த எழுப்பல்ல. அதினத்தும் பிரயத்னம் ஆவசியமான. வளர சிரிச்சிட்டு வேணும் கழியன். எந்தொக்கே சிரிக்கணுள்ளதொக்கையான பகவான் கிரகஸ்தலீல நமக்கு காணிச்சு தருணது. பகவான் விவாஹம் கழிச்சு ருக்மிணியே அது நம்ம கேட்டு இல்லை. விவாஹம் கழிச்சுவெங்கிலும் எட்டு வர்ஷக்காலம் பகவான் குட்டிகளொன்னும் உண்டாயில்ல என்ன. அங்கே புத்திரதுக்கம் அனுபவிச்சு. புத்திரதுக்கம் அனுபவிச்சுன்னு அபினச்சுன்னு சோதிச்சால் அபினச்சுன்னு கூட சரி. காரணம் நம்மளை போலல்ல பகவான். எந்த சாதிக்கும், மரிச்சு போய உண்ணியை கொண்டு கொடுத்துட்டு பகவான் குருநாதன். ஆ பகவான் இப்போ தனிக்கொரு உண்ணி உண்டாகனாணோ புத்திமட்டு அல்ல. எங்கிலும் பகவான் நமக்கு காணிச்சு தரான கிரகஸ்தாசிரமம் என்ன பண்ணால் அங்கேயான. எப்பழும் சுகம் அங்கே உண்டாகல, எப்பழும் துக்கம் அங்கே உண்டாகல, எப்பழும் நம்ம சங்கல்பம் போல காரியங்கள் நடக்கல. அங்கேயாகும் அதிகம் துக்கிக்கா போகண்ட, லேசம் துக்கிச்சோடும், அதிகம் துக்கிக்கா போகண்ட. அதுலங்கிட்டு தளர்ந்து போய் தீர எல்லாம் கழிஞ்சு ஞாபக நசிச்சு ஞானொன்னும் கொள்ளில என்ன கருதி கரையா நிற்கண்ட காரியம் இல்ல. மனசினே அடக்கி நிறுத்த அதுதான் வேண்டது. அங்கே கிருஷ்ணனும் ஆ வர்ஷக்காலம் எட்டு வர்ஷக்காலம் சிவனை பஜிச்சு என்ன, சிவசிவா சிவசிவா ஜபிச்சு. எந்த அது மனசினே அடக்கா. அங்கே சிவனை பஜிச்சதின் ஃபலமாக பரமசிவன் க்ரோதாக்னி தக்தனாய காமதேவன் பகவான் மகனாய்ட்டு வந்து. அது பிரத்யும்னி விக்கியாத சர்வதோ நவமப்பிது பிரத்யும்னன் என்னான ஆ உண்ணியட பேர். காமதேவன் தான் மகனாய்ட்டு வந்தான். சரி, அங்கே காமதேவன் தான் மகனாய்ட்டு வந்து சந்தோஷாய். அதோடு கூடி பிரச்சனங்களொக்கே தீர்ந்து இல்ல. அப்படிக்கும் வீண்டும் பிரச்சனை உண்டாயி. ஈ பிரத்யும்னனான தன் அந்தகனு மனசிலக்கிய சம்பராசுரன் ஆ பிரத்யும்னனை எடுத்து கொண்டு போய் ஆர் பரையாது கடலில் வலிச்சுறணும். ஆற்றுநூற்று எட்டு வர்ஷக்காலம் காத்திருந்தொரு உண்ணி உண்டாயா, உண்ணி உண்டாயா அதிகாய் இல்ல. அப்படிக்கு இதை காணானில்ல, எவடையோ போய் எவடையா நிச்சயில்ல. அங்கே துக்கம் அனுபவிச்சு ருக்மிணியும் கிருஷ்ணனும் குறை காலம். பின் எப்படா உண்ணியை காணது, ஆ உண்ணிக்கு இருபத்தஞ்சு வயசாயதின சேஷான ஆ அச்சனும் அம்மையும் மகனை காணது. ஒன்று பண்ணால் ஆலோசிச்சு நோக்கூ, பகவான் கதையாக பரணது. இத்தனையொன்னும் புத்திமட்டு நமக்கு உண்டாயில்ல. அங்கே நம்மளான பகவானோட புத்திமட்டு தீர்த்து தரணே பிரார்த்திக்கிறது. புத்திமட்டு நமக்கு புத்திமட்டு ஆகாதிக்கணும், அத்தையே வேண்டும். பிராரப்தம் அனுபவிச்சல்லாண்டு எந்த பற்றும், அனுபவிக்கேண்டது அனுபவிக்கும். சிலடக்கே சோதிக்கும், சப்தாஹக்கு வாய்க்கிறவருக்கு போலும் ஐயாயவருண்டோ, இனி நம்ம கேட்கான் போகணும் அங்கே சோதிக்கிறவருண்ட. அது அனுபவிக்காண்டிக்கா பற்றிய, அனுபவிக்கேண்டது அனுபவிச்சே பற்றும். அதுப்போ ஆர்க்காயாலும் ராமகிருஷ்ணதேவன் தொண்டையில் கேன்சர் இல்லாயிருந்தோ, குருதேவனும் ஒரு விதம் அதிகம் பேர்க்கும் ஈ ஜானிகளுக்கொக்கே புறமே இங்கே ஒரு அசுகம் வந்துட்டு அசத்திய. பட்சே அது அவரை வல்லாண்டு பாதிச்சில்ல. அத்தையும் நம்ம நோக்கண்டோ, நமக்கு ஒன்று வச்சு குத்தியா பின் பத்திய சொர்க்கல்ல. பட்சே அவருக்கு இத்தையும் வலிய ரோகம் வந்துட்டும் வெள்ளம் குடிக்க சாதிக்காண்டிட்டும் அவரை விஷமச்சில்ல, அதுவும் அவரை பாதிச்சில்ல. அதான பிரதானம். மரிக்காண்டிக்கொன்னும் இல்ல, பாகவதம் வாய்ச்சு மரிக்காண்டிக்கோ. அங்கே இல்லை, பரீட்சத்தில் பாம்பு கடிச்சு கஷ்டாயி போயின்னு பரணவருண்டு. பாம்பு கடிக்காண்டிக்கொன்னும் இல்ல. பட்சே பாம்பு கடிக்கிறதே முன்பு அது தன் தேகம் உபேட்சிச்சு. ஆ உபேட்சிச்ச தேகத்தை பாம்பு கடிச்சு, ஐக்கோட்டே குழப்பில்ல. உபேட்சிச்ச தேகத்தை பாம்பு கடிச்சாலும் குறுக்கம் கடிச்சாலும் நாய கொண்டு போயாலும் எந்த குழப்பம், அது வீணு போனதின் முன்னே நம்ம தான் உபேட்சிக்க அதான் வேண்டது. அதான ஈ ஒரு கிரகஸ்தாசிரமம் கொண்டு நம்ம சீலிக்கேண்டது. பலனோடுள்ள தாற்பயம் உண்டாகும், ஆகிரகங்கள் உண்டாகும், அதுக்கெல்லாம் மெல்ல மெல்ல குறச்சு கொண்டு வரான் சிரமிக்கணும். அது வேண்டிட்டு கிரகஸ்தாசிரமம் அதான் பகவான் படிப்பிச்சு தரணும். அதுசேஷம் பின்னீடு பகவான் மட்டு விவாஹங்கள் பரையான. ருக்மிணியை மாத்தமல்ல கழிச்சது, சத்யவாமையை கழிச்சு, ஜாம்பவதியை கழிச்சு. அது காரணம் ஆ ரத்னமான சிமந்தகரத்னம். பின் சிமந்தகோபாக்கியானம் கதை பரையான.
പണ്ട് സത്രാജിത്ത് എന്ന് പേരായിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആസീത് സത്രാജിത സൂര്യോ ഭക്തസ്യ പരമസഖ പ്രീതസ്തസ്മൈ മണിം പ്രാദാത് സൂര്യഃ തുഷ്ടസ്യ മന്ദകം. പണ്ട് സത്രാജിത്ത് എന്ന് പേരായിട്ടൊരു രാജാവ്, അദ്ദേഹം വലിയ സൂര്യഭക്തനാണ്. സൂര്യനെ ഉപാസിച്ച് അദ്ദേഹത്തിനൊരു രത്നം കിട്ടി. ആ രത്നത്തിൻ്റെ പേരാണ് സ്യമന്തകം. അത് ദിവസവും വീട്ടിൽ വെച്ച് പൂജിക്കുകയാണെങ്കിൽ 8 ഭാരം സ്വർണം ദിവസവും കിട്ടും. അത്രയും കേമമായിട്ടൊരു സ്വർണം അല്ലെ ഒരു രത്നം തൻ്റെ കയ്യിലുണ്ട്. പക്ഷെ കയ്യിലുള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണ്, പ്രത്യേകിച്ച് ഗൃഹസ്ഥന്മാർക്ക്, മറ്റുള്ളവർ തന്നെപ്പറ്റി നല്ലത് പറയണം. ആ വിചാരം ഉണ്ടാവും, താൻ നല്ല ആളായ പോരാ, മറ്റുള്ളവർ പറയണം. അത് പറയണില്ല, കുറേ ദിവസമായി നല്ല ആളായി കഴിയണം, പക്ഷെ ആരും അങ്ങോട്ടത് അങ്ങോട്ട് മനസ്സിലാക്കണില്ല. അങ്ങനൊരു വിഷമം സത്രാജിത്തിൻ്റെ വിഷമം അതാണ്. തൻ്റെ കയ്യിൽ ഈ കേമത്തുണ്ട്, നല്ലൊരു രത്നം കയ്യിലുണ്ട്. ഇത്രയും വലിയ രത്നം കയ്യിലുണ്ടായിട്ട് എന്താ കാര്യം? നാലാളെ അറിയണ്ടേ, തൻ്റെ കേമത്തെ ആളുകൾ മനസ്സിലാക്കണ്ടേ? അത് വല്ലാത്തൊരു വിഷമമാണ്. പ്രത്യേകിച്ച് ഗൃഹസ്ഥന്മാർക്കത് കൂടും. നാട്ടിലൊരു വിലയില്ല, എന്തു ചെയ്യും? തൻ്റെ ഭാര്യയും മക്കളൊന്നും ഒന്നും ഒരു വില വെക്കുന്നു. നാട്ടുകാർക്ക് വലിയ ബഹുമാനമാണ്, പക്ഷേ എന്താ കാര്യം, വീട്ടിലൊരു ഒരു അതൊന്നും വേണ്ട, അതൊക്കെ ഒഴിവാക്കാൻ നല്ലത്. മറ്റുള്ളവരെന്ത് പറയും, അവർ പുകഴ്ത്തണം, അവർ തന്നെ പറ്റി കേമെന്ന് വിചാരിക്കണം എന്നുള്ള വിചാരം തന്നെ മോശമാണ്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി കഷ്ടപ്പെടുക, അവസാനം നിരാശയും ദുഃഖവും മാത്രമാണ് ഉണ്ടാവുമെന്നാണ് ഈ കഥ കാണിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ രത്നം കയ്യിലുണ്ടെങ്കിലും അദ്ദേഹം അത് കഴുത്തിൽ കെട്ടി ആളുകൾ കാണാൻ പാകത്തിന് കഴുത്തിൽ കെട്ടി നടക്കുകയാണ്. അല്ല, അതല്ല വേണ്ടത്. ഇത്രയും ദിവ്യമായ രത്നമുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് പൂജിക്കുക, അതിൻ്റെ ഫലം ജനങ്ങൾക്കും കിട്ടട്ടെ എന്ന് കരുതി അവർക്കും കൊടുക്കുക. അങ്ങനെയാണ് വകതിരിവുള്ളവർ ചെയ്യുക. പക്ഷെ അദ്ദേഹം അതിന് പുറപ്പെട്ടില്ല, അത് കഴുത്ത് കെട്ടി തിരക്കുകളതിക്കിൽ പോയി നിൽക്കും. ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലൊക്കെ പോയി നിൽക്കും. ആളുകളൊക്കെ വരുമ്പോൾ കാണുമല്ലോ, അന്ന് ദ്വാരക, ജനങ്ങളൊക്കെ ഭഗവാനെ കാണാൻ വരും. കഴുത്ത് കെട്ടി രണ്ട് കുടുക്കൊക്കെ കഴിച്ചിട്ട് ഈ രത്നം കാണാൻ പാകത്തിന് അദ്ദേഹം ഇങ്ങനെ ഗേറ്റിൻ്റെ പക്കത്ത് മുറ്റത്ത് അങ്ങനെ നിൽക്കും. ഇത് കാണുമ്പോൾ ആളുകളൊക്കെ നോക്കും, അവർക്കൊക്കെ അസൂയ, അത് സ്വാഭാവികമാണ്. ഒരു കേമത്തം കാണുമ്പോൾ അസൂയൊക്കെ ഉണ്ടാവും. മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കാൻ പാകത്തിന് നിൽക്കരുത്. നമ്മുടെയൊക്കെ ലക്ഷ്യം തന്നെ അതാണ്, മറ്റുള്ളവർക്ക് അങ്ങോട്ട് അവരങ്ങോട്ട് ഞെട്ടണം. ആ ഭാഗത്തിനൊരു വീടുണ്ടാക്കണം, താമസിക്കാനല്ല, മറ്റുള്ളവർ ഞെട്ടാനും മറ്റുള്ളവർക്ക് വേണം തോന്നാനും ആ ഭാഗത്തിനുള്ളൊരു സാരി എടുക്കണം. കാണുമ്പോഴേ അവർക്കൊക്കെ വേണം തോന്നും, അവർക്കൊന്നും കിട്ടരുത്. അജ്ജാതി ഒരു സാരി, അങ്ങനത്തെ ഒരു ജുബ്ബ, അങ്ങനെയൊക്കെയാണ് നമുക്ക് മോഹം. അത് പാടില്ല എന്ന് കാണിക്കാനാണ് ഈ കഥ. അങ്ങനെ മത്സരിക്കാൻ വേണ്ടി ആവരുത്. ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അതാണ്, ആർക്കും കിട്ടാത്ത ഒരു രത്നം എനിക്ക് കിട്ടിയല്ലോ, നിങ്ങൾ കണ്ടില്ലേ എന്നുള്ള മട്ടിൽ ഇദ്ദേഹം കഴുത്തിൽ കെട്ടി അങ്ങനെ നിന്നു. ഒരിക്കലും കൃഷ്ണൻ ഇത് കണ്ടു, അടുത്ത് വന്ന് പറഞ്ഞു, ഇത്രയും കേമായിട്ടുള്ള രത്നം കഴുത്ത് കെട്ടി നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങയുടെ കൂടെ വെച്ചാൽ ബ്ലാക്ക് ഹാറ്റ്സും ഇല്ല, സെക്യൂരിറ്റിക്കാരില്ല, ആരെങ്കിലും ഒന്ന് തലക്കടിച്ചത് കൊണ്ടുപോയാൽ എന്ത് ചെയ്യും ഈ രത്നം? കാരണം അങ്ങനെ തന്നെ മരിക്കല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് കാര്യം ചെയ്തോളൂ, ഇവിടെ കൊട്ടാരത്തിൽ നോക്കാൻ പോലീസുകാരുണ്ടല്ലോ, പട്ടാളക്കാരൊക്കെ ഉണ്ടല്ലോ, അതിവിടെ വെച്ചോളൂ. 8 ഭാരം സ്വർണം ദിവസം ഞാൻ അങ്ങോട്ട് എത്തിക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങക്ക് വലിയ ആപത്തൊന്നും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞുവെങ്കിലും അതാർക്കും ഇഷ്ടപ്പെട്ടില്ല. സത്രായതിന് തോന്നി, ഓ, കൈ നനയാണ്ട മീൻ പിടിക്കുക, ഞാൻ സമ്പാദിച്ച് കഷ്ടപ്പെട്ട് സൂര്യനെ സന്തോഷിപ്പിച്ചിട്ട് നേടിയ രത്നം ചുളിവിൽ അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് കൃഷ്ണൻ്റെ. കൃഷ്ണ, നീ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. രണ്ടർത്ഥമാണ്, നീയാണ് ഏറ്റവും വലിയ കള്ളം, കക്കാണ്ടിരുന്നാൽ മതി, പിന്നെ ഒന്നും നീ രാജാവാണല്ലോ, ശ്രദ്ധിച്ചാൽ മതി. ഭഗവാൻ ചോദിച്ചിട്ട് പോലും ഈ രത്നം കൊടുത്തില്ല. ഭഗവാൻ ചോദിക്കാൻ നിൽക്കരുത്, അതിൻ്റെ മുന്നേ രത്നം കൊടുക്കുക വേണ്ടത്. പക്ഷേ ഭഗവാൻ ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. ഭഗവാന് കൊടുത്തിരുന്നെങ്കിൽ ആ രത്നം ശാശ്വതമായിട്ട് നിൽക്കുകയായിരുന്നു കൂടെ. ഭഗവാന് കൊടുക്കാത്തത് കൊണ്ട് അത് നഷ്ടപ്പെട്ടു. ഇതാണ് ഈ കഥ കാണിക്കുന്നത്. സമ്പാദിക്കുന്നതിൽ ലേശമൊക്കെ എടുത്ത് ഭഗവാന് കൊടുത്തില്ലെങ്കിൽ നഷ്ടപ്പെടും. തേക്കാത്ത എണ്ണ ധാരയിട്ട് പോകുമെന്ന് പറയും, അങ്ങനെ പോകേണ്ടി വരും. ലേശം അധികമൊന്നും വേണ്ട, ആ സമ്പാദിച്ചതിലെ ലേശം ഭാഗം സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചില്ലെങ്കിൽ അവരുടെ കയ്യിൽ പിന്നെ സമ്പത്ത് ഉണ്ടാവില്ല. ഇത് ലോക നിയമമാണ്. ഏതായാലും ഭഗവാൻ ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. പക്ഷെ ആ രത്നം അനിയനോടുള്ള സ്നേഹം കൊണ്ട് അനിയന് കൊടുക്കേണ്ടി വന്നു. അനിയൻ്റെ പേര് പ്രസേനൻ എന്നാണ്. പ്രസേനോടുള്ള ആ ഒരു ആസക്തി, അനിയനോടുള്ള ആ സ്നേഹം, അനിയൻ പറഞ്ഞു, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, നായാട്ടനാണ് പോകുന്നത്, കല്യാണത്തിനല്ല. കല്യാണത്തിന് വെച്ചാൽ പിന്നെ ഒരു തിരക്കടില്ല, നാലാൾ കാണും, അതുകൊണ്ടാണ് കഴുത്ത് കെട്ടാൻ ചോദിക്കുന്നത് വിചാരിക്കുക. നായാട്ടനാണ് മൃഗങ്ങളെ ഉള്ളൂ എങ്കിലും ആ രത്നം കെട്ടാനുള്ള മോഹം കൊണ്ട് ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ആ രത്നം എനിക്ക് തരണം, തീരെ ഇഷ്ടമല്ല കൊടുക്കാൻ, എന്നാലും അനിയൻ തെറ്റിപ്പോണ്ട, തന്നോട് പിണങ്ങണ്ട എന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ അനിയന് ഈ രത്നം കൊടുത്തു. പ്രസേനൻ ഇത് കഴുത്ത് കെട്ടി പോണ സമയത്ത്, ഈ രത്നം കണ്ട സമയത്ത് സിംഹം വിചാരിച്ചു എന്തോ മാംസക്കഷ്ണമാണ്, ഇയാളെ കൊന്നു, അതപ്പുണ്ടായിരുന്നു, മരിച്ചു. ആ രത്നം കെട്ടിയില്ലായിരുന്നെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തത സുഖലേശ സത്യം
പുത്രാദവിധനഭാജാം ഭീതിഹി സർവത്രൈഷാ വിഹിതാ രീതിഹി. ആചാര്യസ്വാമികൾ പറയും അർത്ഥം നല്ലതിന് പറയേണ്ടത്. ഇന്നെല്ലാം നിയന്ത്രിക്കുന്നത് കാശാ, ബന്ധങ്ങൾ പോലും കാശിൻ്റെ മുകളിലാണ്. അർത്ഥമനർത്ഥം, അർത്ഥം അല്ല പറയേണ്ടത് അനർത്ഥം. ഭാവയനിത്യം, എപ്പോഴത് ഭാവിച്ചോളൂതാണ്. ഇത് കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ദുഃഖമാണ് ഉണ്ടാവുക. പുത്രാദഭിധനഭാജാം ഭീതിഹി, വളരെ സ്നേഹമുള്ള മകന് പോലും തന്നോട് ദേഷ്യം. അച്ഛൻ ഒരു പൈസ തനിക്ക് തരുന്നല്ലേ, ഭാഗം വയ്ക്കണം. എനിക്ക് അവകാശപ്പെട്ടതല്ലേ, അതെങ്ങനെ അവകാശപ്പെട്ടത്? അച്ഛൻ്റെ അല്ലേ, എന്നാലും അച്ഛൻ്റെ മകനല്ലേ. എന്നിട്ട് അച്ഛൻ്റെ പേരിലേക്ക് കേസ്, യുദ്ധം ചെയ്യുക, പുത്ര കാശുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇപ്പം വലിയൊന്നും ഉണ്ടാവില്ല, ഒരു യുദ്ധം ഉണ്ടാവില്ല. പുത്രാദപി ധനഭാജാം ഭീതിഹി, സ്നേഹത്തിനൊന്നും ഒരു വില ഇല്ലേണ്ടിയാവുകയാണ്, കാശുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സമ്പന്നർക്കാണ് കൂടുതൽ ദുഃഖം, ദരിദ്രരൊക്കെ സുഖമായിട്ട് ജീവിക്കുക, കാരണം അവർക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വലിയ ശത്രുതയും വലിയ ബഹളവും ഒന്നുമില്ല, ചിന്തിക്കാനൊന്നും അധികം ഇല്ലല്ലോ. കുറേ ഉള്ളവർക്കാണ് പ്രയാസം. ഏതായാലും ആ അർത്ഥം കാരണം അദ്ദേഹം മരിച്ചു. പ്രസേനൻ സിംഹവും മരിക്കുകയുണ്ടായത്, സിംഹത്തിനെ ജാമ്പവാൻ അടിച്ചു കൊന്നു, ആ രത്നം കൊണ്ടുപോയി തൻ്റെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു. അയാൾക്കത്രയേ ഉള്ളൂ, ജാമ്പവാൻ കുരങ്ങനാണ്, മക്കളും കുരങ്ങിക്കൂട്ടലല്ലേ, അവർക്ക് ആ രത്നം എന്ത് രത്നം, കുരങ്ങനെന്തിനാ രത്നം, ആ കളിച്ചു അത്രന്നെ. അപ്പോഴേക്കും ഇവിടെ നാട്ടിൽ ഭഗവാനെ പറ്റിയൊരു ചീത്തപ്പേര് പൊന്താൻ തുടങ്ങി. തുടങ്ങിയത് അദ്ദേഹം തന്നെ സത്രാജിത്താണ്. തൻ്റെ ഭാര്യയോട് പറഞ്ഞു, അതെ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, പ്രസേനനെ ഇപ്പോൾ കാണാനില്ല. എൻ്റെ സംശയം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അവിടെ വെച്ചോളൂ കേട്ടോ, അവിടെ വെച്ചോ, കിഴി ഷീട്ട് കയ്യിൽ വെച്ചിട്ട് കിഴി അവിടെ വെച്ചാൽ മതി, ഷീട്ട് കയ്യിൽ വെച്ചോളൂ, കിഴി അവിടെ വെച്ചോളൂ. അല്ല ആ കിഴി കൊടുക്കുമ്പോൾ ഷീട്ട് വാങ്ങിയാൽ മതി, ഷീട്ട് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു, അവിടുന്ന് പറയുമ്പോൾ തന്നെ കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞോളൂ. ഷീ അവൽക്കിഴിയുടെ ഷീട്ട് കയ്യിൽ വെക്കുക, കിഴി ഇവിടെ വയ്ക്കുക. പരിഭ്രമിച്ച് ഓടുമ്പോഴേ വഴിക്കും ചിലപ്പോട്ടോ, മഴയല്ലേ. ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ഭഗവാനെ പറ്റിയ ചീത്തപ്പേര്, എന്താ ഈ കഥ കാണിക്കണമെന്ന് ചോദിച്ചാൽ ഭഗവാനെ പറ്റി ചീത്തപ്പേര്, പിന്നെ നമ്മളെ പറ്റിയിട്ട് ഒക്കെ ഉണ്ടാവും. ഒന്നുമില്ലെങ്കിലും ജനങ്ങൾ പലതും പറയും, അതിലൊന്നും പരിഭ്രമിക്കേണ്ട കാര്യമില്ല എന്ന് കാണിക്കുകയാണ്. ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ തിരുത്തുക, തെറ്റാണെങ്കിൽ അതവർ പറഞ്ഞോട്ടെ, പറയുമ്പോൾ ഒരു സുഖം ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അധികം ഉപകാരം ചെയ്യുന്നവരാവും കുറ്റം പറയുക, ആണ് ലോകത്തിൻ്റെ ഒരു സ്വഭാവം. പണ്ടൊരു മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അയാളെ പറ്റി വേറൊരാൾ കുറ്റം പറയണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം കുറ്റം പറയാൻ ഞാൻ അയാൾക്ക് ഉപകാരമൊന്നും ചെയ്തില്ലല്ലോ. സ്വതവേ അങ്ങനെയാണ് പതിവ്, കുറേ ഉപകാരം ചെയ്താൽ അവരാണ് കുറ്റം പറയുക. ഇങ്ങനെയൊക്കെ എന്നെ പറ്റി കുറ്റം പറയാൻ മാത്രം ഉപകാരമൊന്നും ഞാൻ അദ്ദേഹത്തിന് ചെയ്തില്ല എന്നാണ്. ആണ് ഉപകാരം ചെയ്തവർ കുറ്റം പറയുമ്പോൾ അധികം വിഷമം ഉണ്ടാവും, പക്ഷെ അതിനൊന്നും ആവശ്യമില്ല, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക അത്രയേ വേണ്ടൂ.
ഇവിടെ ഭഗവാനെ പറ്റി തുടങ്ങിയത് പ്രസേനൻ, തുടങ്ങിയത് സത്രാജിത്താണ്. തൻ്റെ ഭാര്യയോട് പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്. അന്ന് എന്നോട് കൃഷ്ണൻ രത്നം ചോദിച്ചിരുന്നു, ചോദിക്കാൻ മടില്ലാത്ത ആൾക്ക് കക്കാനും, കണ്ടാലിരക്കുന്ന ജനങ്ങളുണ്ടോ, കക്കാൻ മടിക്കുന്നു തരം വരുമ്പോൾ, കാരസ്കരത്തിൻ കുരുപാലിട്ടാൽ കാലാന്തരെ കയ്പ്പു ശമിപ്പതുണ്ടോ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ഇയാളുടെ ശീലം എങ്ങനെയായിരുന്നു, ചെറുപ്പത്തിൽ വെണ്ണ കക്കുക, പാല് കക്കുക, തൈര് കക്കുക, വെണ്ണ എന്തൊക്കെ കട്ടു, കുറച്ച് കഴിഞ്ഞപ്പോൾ ചേല കട്ടു, സ്ത്രീകൾ കുളിക്കാൻ പോയപ്പം സാരി കൊണ്ടുപോയി, ഇപ്പം മാല കക്കുകയാണ്. ഓരോ പ്രായത്തിൽ ഓരോന്ന്. ചെറുപ്പത്തിലുള്ള ശീലം ഒഴിവാക്കാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്. നീ പിന്നെ ആരോടും പറയൊന്നും വേണ്ട, എളുപ്പമുണ്ട്, പെട്ടെന്ന് എത്തണം വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി, ആരോടും പറയൊന്നും വേണ്ട പറഞ്ഞാൽ വേഗത്തും. ഇവളവിടെയുള്ള പണിക്കാരികളോടൊക്കെ പറഞ്ഞു, ആ പണിക്കാരികളൊക്കെ കുടുംബശ്രീ പോയി അവിടെ ഇരിക്കുമ്പോൾ എന്താ പറയുക, തൊഴിലുറപ്പിന് പോകുമ്പോൾ എന്താ പറയുക ഈ കഥ. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ അവരൊക്കെ അവരെ ഭർത്താക്കന്മാരോട് പറഞ്ഞു, ജനങ്ങളങ്ങോട്ട് ആഘോഷിച്ചു, ജനാനാം പീയോഷം ഭവതി ഗുണിനാം ദോഷകണിക. പട്ടരിപ്പാട് പറയുകയാണ് ഗുരുവായൂരപ്പ, അങ്ങനല്ല ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും എല്ലാവരും ആഘോഷിച്ചു അത്. അങ്ങനെപ്പറ്റി കുറ്റം പറയാൻ ജനങ്ങൾക്ക് എന്താ ഉത്സാഹം, നാമം ജപിക്കാനേ മടിയുള്ളൂ. ഭഗവാനെ പറ്റി കുറ്റം പറയാൻ നല്ല ഉത്സാഹമാണ്. അതാണ് ലോകത്തിൻ്റെ സ്വഭാവം. ഇല്ലാത്തതാണെന്ന് അറിയാമെങ്കിലും നമ്മുടെ കാരണം ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ്. ഒരാളെ പറ്റി വേണ്ടാത്തത് കേട്ടാൽ നമുക്ക് ഉറപ്പുണ്ട് അങ്ങനെ ഉണ്ടാവില്ല, ആ പറയണത് വെറുതെയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പറയാണ്ടിരിക്കുകയോ? നമ്മൾ പറയും, ആ ആചാര്യനെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ട്, എനിക്ക് തോന്നണില്ല, ഹരിഗോവിന്ദൻ അങ്ങനെയൊന്നും ചെയ്യും, ഞാൻ കേൾക്കുന്നുണ്ട്, തോന്നണില്ലേ ഉണ്ടാണ്ടിരിക്കുക, അതാണ്. എന്നാലേ അയാളെ പറ്റി ഒരു കുറ്റമായിക്കോട്ടെ എന്ന് കരുതി നമ്മുടെ ഭാഗ്യം. എന്നാൽ പിന്നെ കുറ്റമില്ലാനും, കാരണം തോന്നുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ലോ, ഞാൻ ആരോ പറഞ്ഞത് കേട്ടത് പറഞ്ഞതല്ലേ. ഇങ്ങനെ ഇങ്ങനെ കഴിയണതും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഏഷണി പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പറയാണ്ടിരിക്കില്ല, ഇല്ലാത്തതാണെങ്കിലും ആഘോഷിക്കും. ഇതാണ് ലോകത്തിൻ്റെ സ്വഭാവം. അത് സ്വഭാവമാണ്, അത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ലോകം. ഭഗവാൻ ഈ വാർത്ത പറഞ്ഞു, തന്നെപ്പറ്റി കുറ്റം പറയണുണ്ടെന്ന്. ആരും എടുത്തു വന്ന് നീ അല്ലേ കേട്ടോ എന്ന് ചോദിക്കില്ല, അതിനുള്ള ധൈര്യം ഒന്നും ആർക്കില്ല. പക്ഷേ വ്യംഗ്യമായിട്ട്, അതാ കുറച്ചും കൂടി വിഷമം, നേരിട്ട് ചോദിച്ചാൽ വലിയ വിഷമമില്ല, അത് അവിടെയും ഇവിടെയും ഇങ്ങനെ പലതും കാണുക, പലരും പറയുക, അപ്പോഴൊക്കെ കൂടുതൽ വിഷമം. ചുറ്റുവട്ടത്തൊക്കെ ഫ്ലക്സ് പൊന്തിയിട്ടുണ്ട്, സ്യമന്തകമിവിടെ ഒരു ചോദ്യം ചിഹ്നം, താഴെ ഒരു ഓടക്കോളിൻ്റെ ചിത്രം. ഇതിപ്പോൾ എങ്ങട്ടാ വരുന്നത്, എല്ലാവർക്കും നിശ്ചയമുണ്ട്, ഓടക്കോട് കണ്ടാൽ പാല ചെറുതിക്കലൊക്കെ സ്യമന്തകം എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ മാർക്ക്, താഴെ മയിൽപ്പീലിയുടെ ചിത്രം. ഇനി പറയണോ കൃഷ്ണൻ, വേറെ പറയണോ? ഭഗവാൻ മനസ്സിലായി, അന്വേഷിച്ചു പോയി, ജാമ്പവാൻ്റെ ഗുഹയിലേക്ക് പ്രവേശിച്ചു. ജാമ്പവാനാവട്ടെ ദേഷ്യം വന്നു, തൻ്റെ ഗുഹയിലേക്ക് ചോദിക്കാണ്ട് പ്രവേശിക്കുകയും അദ്ദേഹം അങ്ങോട്ട് വന്ന് അടിക്കാൻ തുടങ്ങി. ആ അടി 27 ദിവസം നീണ്ടു നിന്നു. കാരണം അദ്ദേഹം കണ്ണ് തുറക്കാണ്ടിയാണ് അടിക്കുന്നത്. കണ്ണ് തുറക്കേണ്ട കാര്യമില്ല, കാരണം അദ്ദേഹം അന്ന് കണ്ണടച്ചതാ, രാമനെ കണ്ടുവല്ലോ, രാമൻ സരയിൽ മുങ്ങിയപ്പം കണ്ട് കണ്ണടച്ചു. ഇനിയിപ്പോൾ ആരെ കാണാനാ, കാണേണ്ട ആളെ കണ്ടിട്ടുണ്ട്. ഇനി ദേഹം വീണതുവരെ ഭഗവാനെ ഹൃദയത്തിൽ വയ്ക്കുക എന്ന് കരുതി അദ്ദേഹം കണ്ണടച്ചു. അദ്ദേഹം ഇപ്പം കണ്ണ് തുറന്നിട്ടില്ല, തുറന്നിരുന്നെങ്കിൽ അടിക്കില്ലായിരുന്നു, പക്ഷെ കണ്ണടച്ചുകൊണ്ടാണ് അടി. ആ അടി 27 ദിവസം നീണ്ടു നിന്നു. ഭഗവാൻ അടി കൊള്ളാന്നല്ലാണ്ട് ഒന്നും കൊടുത്തില്ല, വയ്യായിട്ടല്ല, കാരണം അദ്ദേഹം അടിക്കുന്ന സമയത്ത് ഭക്തിയോടുകൂടി അടിക്കുന്നത്. ഭക്തിയോടുകൂടി അടിച്ചാൽ പിന്നെ കൊള്ളില്ലാണ്ട് എന്ത് ചെയ്യും? നാമം ജപിച്ചും കൊണ്ടാണ് അടിക്കുന്നതേ. വിഭോ രഘുപതേ ജയ ജയാ ഠേ, ജയ ജയാ രാമ രാമ ഠേ. ഭഗവാൻ അങ്ങനെ തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോഴേക്കും ജയ ജയാ രാമ രാമ എന്ന് ജപിക്കും. അപ്പം പിന്നെ പുഷ്പാഞ്ജലി പോലെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഇദ്ദേഹം നിർത്തില്ല എന്ന് ഉറപ്പായപ്പം പ്രസാദം കൊടുത്തു. പുഷ്പാഞ്ജലി കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് കൊടുക്കുക, അവർ കൊടുക്കില്ലേ, ഒന്ന് തിരിച്ചങ്ങോട്ട് കൊടുത്തു. ആ അടി കിട്ടിയപ്പം ജാമബാന് മനസ്സിലായി, തന്നെ ഇങ്ങനെ തിരിച്ചടിക്കാൻ മാത്രമുള്ള ശക്തി ആർക്കേ ഉള്ളൂ, അത് ശ്രീരാമനേ ഉള്ളൂ. എത്തിയോ, വീണ്ടും വന്നു എന്നുള്ള മട്ടിൽ അദ്ദേഹം അല്ലേ തൻ്റെ കണ്ണ് തുറന്ന് നോക്കിയ സമയത്ത് ആ കൃഷ്ണനെ രാമനായിട്ട് കണ്ടു. തൊഴുതങ്ങോട്ട് നമസ്കരിച്ചു, കണ്ണീര് കൊണ്ട് പാദം കഴുകി, അബദ്ധം പറ്റിപ്പോയി, അങ്ങയോടാണോ ഞാൻ തല്ലുകൂടിയത്, കഷ്ടായിപ്പോയി കഷ്ടായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഒരു കഷ്ടവുമില്ല, തനിക്കിങ്ങനെയൊരു മോഹം ഉണ്ടായിരുന്നു എന്നോട് തല്ലുകൂടണമെന്ന്, അത് ഞാൻ സാധിപ്പിച്ചു തന്നതാ. ഭക്തന് തല്ലണമെന്ന് മോഹമുണ്ടേ, അതും ഞാൻ സാധിപ്പിച്ചു തരും. അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ, അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ അങ്ങനെ തല്ലണം എന്നുള്ള മോഹമൊന്നുമില്ല, ഉണ്ടായിരുന്നു, ഇല്ല പറയണ്ട, ഉണ്ടായിരുന്നു. രാമായണ കാലത്ത് രാമൻ്റെ കൂടെയാണ് ആര്, ജാമ്പവാൻ, ആ പാർട്ടിയാണ്. അപ്പോൾ ആ സമയത്ത് എന്ത് പറ്റിച്ചാൽ, രാമനും രാവണനെ യുദ്ധം ചെയ്യുമ്പം ജാമ്പവാൻ ഇങ്ങനെ നോക്കി നിൽക്കും രാമനെ. രാമനെ അവനാഴിരുന്ന അമ്പെടുക്കണതും അയക്കണതും ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ തോന്നും, യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇയാളോട് ചെയ്യണം. രാവണൻ ഭാഗ്യവാനാണ്, രാമനോട് യുദ്ധം ചെയ്യാൻ പറ്റിയില്ലേ, എനിക്കത് പറ്റിയില്ലല്ലോ, ഞാൻ ഈ ടീമിൽ തന്നെയല്ലേ, തൻ്റെ പോസ്റ്റിലേക്ക് എന്നെ ഗോളടിക്കാൻ വയ്യല്ലോ, അങ്ങോട്ടല്ലേ പറ്റുള്ളൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആര് പറയും, ഈ ജാമ്പവാൻ ഉള്ളിൽ പറയും. ഒരിക്കലും ഭഗവാൻ നോക്കി അവർ പറഞ്ഞു, സാധിപ്പിച്ചു തരാം, ഇപ്പം പറ്റില്ല, അടുത്ത അവതാരത്തിൽ, കൃഷ്ണാവതാരത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അത് മുഴുവൻ അങ്ങോട്ട് സാധിപ്പിച്ചു തരും. അങ്ങനെയാണ് ആ കൃഷ്ണാവതാരം. തല്ലണമെന്ന് ആഗ്രഹമുള്ളവർ തല്ലി, ഇനി കുറ്റം പറയാൻ ആഗ്രഹമുള്ളവർക്ക് കുറ്റം പറയാം, കൊല്ലണമെന്ന മോഹമുള്ളവർക്ക് കൊല്ലാൻ വരാം,
പാൽ കൊടുക്കണമെന്ന് മോഹമുള്ളവർക്ക് പാല് കൊടുക്കാം. വിവാഹം കഴിക്കണമെന്ന് മോഹിച്ച കുറേ പേരുണ്ടായിരുന്നു രാമനെ, അന്ന് സാധിച്ചില്ല. അവരൊക്കെയാണ് പിന്നെ പത്നിമാരായിട്ട് വന്നതെന്നാണ്. എല്ലാം സാധിപ്പിച്ചു കൊടുത്തു. ഏതായാലും ജാമ്പവൻ പറഞ്ഞു, സംഗതിയൊക്കെ ശരിയെന്നേ, എങ്കിലും ഈ ചെയ്തത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതിനെന്തെങ്കിലും ഒരു പ്രായശ്ചിത്തം ചെയ്യണമെന്ന് മോഹമുണ്ട്. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്നുമില്ല, എൻ്റെ മകളെ അങ്ങ് വിവാഹം കഴിക്കുമോ? ജാമ്പവതി എന്നെപ്പോലെ തന്നെയാണ് സുന്ദരിയ. ഇയാൾ കുറങ്ങാനും ജാമ്പവതി കുറങ്ങത്തിയ, വലിയ സൗന്ദര്യമൊന്നും ഇല്ല, എന്നാലും ഭഗവാനാവുന്നൊരു വിഷയമല്ല. ഓ, അങ്ങക്ക് അങ്ങനെ മോഹം ഉണ്ടെങ്കിൽ ആവാം എന്ന് പറഞ്ഞ് ആ മകളെ സ്വീകരിച്ചു. അങ്ങനെ തിരിച്ചു വരികയാണ്. ഇപ്പം പ്രശ്നങ്ങളൊക്കെ തീർന്നു, ഒരു വിധം തീർന്നു. ആ രത്നം സത്രായത്തിന് തന്നെ കൊടുത്തു. ജനങ്ങളോടൊക്കെ പറഞ്ഞു, ഞാനല്ല എടുത്തതെന്ന് അവർക്കും ബോധ്യമായി. അവർ പിന്നെ സത്രായത്തിന് കുറ്റം പറയാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ, ജനങ്ങൾക്ക് ഭാര്യകളെ കുറ്റം പറയണം. നേരത്തെ കൃഷ്ണനെ പറ്റി പറഞ്ഞവരൊക്കെ സത്രായത്തിനെ പറ്റിയിട്ട് കണ്ടില്ലേ, ഉളുപ്പുണ്ടോ അയാൾക്ക്, ഇപ്പോഴും ഞെള്ളി നടക്കണില്ലേ, കൃഷ്ണനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത്, കട്ടുകട്ടുന്ന് അയാളെടുത്ത്, അതേ ഇങ്ങനെയല്ലേ വാസ്തവം ഉണ്ടായത്, ഇങ്ങനെയല്ലേ പറയുക എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. സത്രായത്ത് ഇപ്പം വീട്ടിൽ തന്നെയാണ്. ഭാര്യയോട് ഇങ്ങനെ പറയും, നീ ഒരാൾ കാരണം, ഞാൻ നിന്നോട് മാത്രമേ ഈ സംശയം പറഞ്ഞുള്ളൂ, നീയാണ് ഈ കാണുന്ന സ്ത്രീകളോടൊക്കെ പറഞ്ഞ്, അവരൊക്കെ അവരെ ഭർത്താക്കന്മാരോട് പറഞ്ഞ് ഇത് നാട്ടുപാട്ടാക്കിയത്, എന്താ ഇപ്പം ഇതിനൊരു ഒരു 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 പ്രതിവിധി? തന്നെപ്പറ്റി നാട്ടുകാരെ കുറ്റം പറയാണ്ടിരിക്കുമ്പോൾ എന്താ വേണ്ടത്? ഒരു കാര്യം ചെയ്യുക, കൃഷ്ണനായിട്ട് ബന്ധമുണ്ടായാൽ മതി. എന്തുണ്ടായാൽ മതി? ബന്ധമുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇപ്പം സത്യഭാമ ഒന്ന് പറഞ്ഞു, അച്ഛാ അച്ഛൻ വിഷമിക്കുന്നതും വേണ്ട, കൃഷ്ണനോട് 27 ദിവസം യുദ്ധം ചെയ്ത ആൾ, അടിപിടി കൂടിയ ആൾ പരിഹാരമായിട്ട് എന്ത് ചെയ്തു? പരിഹാരമായിട്ട് മകളെ സമർപ്പിക്കേണ്ടായത്. ആരെ? ജാമ്പവതിയെ കൊടുക്കലുണ്ടായത് ജാമ്പവാൻ. അച്ഛനില്ലേ മകള്, ഞാൻ എന്നെ ആ ഭഗവാനെ കൊടുത്തോളൂ, പ്രായശ്ചിത്തമായിട്ട് തിരക്കടില്ല തോന്നി. ഭഗവാനെ വിളിച്ചു വരുത്തി, അങ്ങ് എൻ്റെ മകളെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, സ്വീകരിക്കാം, പ്രശ്നമില്ല. അങ്ങനെ ആ ഭഗവാന് വിവാഹം കഴിച്ചു കൊടുത്തു. ഇനി നാട്ടുകാർ വല്ലാണ്ട് കുറ്റം പറയില്ല. ജാമ്പ ഈ സത്രായത്തിനെ പറ്റി പറയുമ്പോൾ സത്രായത്തിന് എന്ത് പറയാം? ഞങ്ങളുടെ കുടുംബകാരിയാണ്, എൻ്റെ മരുമകനാ, ഞാൻ അങ്ങനെയൊക്കെ പറയും, അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാനുള്ള അധികാരം ആർക്കുണ്ട്? അത്രയേ ഉള്ളൂ, അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇതൊക്കെ. അങ്ങനെ ഈ സത്യഭാമയെ ഭഗവാൻ വിവാഹം കഴിച്ചു കൊടുത്തു. സ്ത്രീധനമായിട്ട് ഈ രത്നവും കൊടുത്തു, സമന്തക രത്നം. കൃഷ്ണൻ പറഞ്ഞു, എനിക്കത് വേണ്ട, സ്ത്രീധനം പണ്ടേ വലിയ മോഹമില്ല, അതുകൊണ്ട് അത് അങ്ങനെ വെച്ചോളൂ, സത്യഭാമരത്നം വേണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ല, മറ്റേ രത്നം എനിക്ക് വേണ്ടെന്നും പറഞ്ഞു. അത് തിരിച്ചു കൊടുത്തു. അങ്ങനെ സത്യഭാമയെ വിവാഹം കഴിച്ചു. ഭഗവാൻ ഈ രത്നം കാരണം രണ്ട് വിവാഹം തരായി, ജാമ്പവതിയും കിട്ടി, സത്യഭാമയും കിട്ടി. പ്രശ്നം തീർന്നോ? ഇല്ല, വീണ്ടും പ്രശ്നം. എന്താ പ്രശ്നം? ഈ സത്യഭാമ വലിയ സുന്ദരി ആയതുകൊണ്ട് തന്നെ പലരും യാചിച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. സത്രായത്തിന് വെച്ചാൽ കാശിനോട് നല്ല മോഹ, കാശുകാരൊക്കെ വന്ന് ചോദിച്ചാൽ തരില്ല എന്നും പറയില്ല, കുറേ കാശുണ്ടെന്ന് കണ്ട തരാട്ടോ, സത്യഭാമ തനിക്കുള്ളതാ എന്നൊക്കെ കണ്ട് പറയും, ഒരു അഡ്വാൻസൊക്കെ വാങ്ങി വയ്ക്കും. ഒരിക്കൽ ശതധന്വാവെന്ന് പേരായിട്ട് ഒരാൾ വന്നു, നല്ല കാശുകാരനാ, അയാളും വന്നിട്ട് സത്യഭാമയെ വിവാഹം കഴിച്ചു തരുമോ ചോദിച്ചപ്പം തനിക്കുള്ളതാ സത്യഭാമ എന്നൊക്കെ പറഞ്ഞ് 5000 രൂപ വാങ്ങി വെച്ചു. അയാൾക്ക് കൊടുക്കാണ്ടപ്പോൾ ആർക്ക് കൊടുത്തു? കൃഷ്ണനെ കൊടുത്തില്ലേ? അപ്പോഴേക്കും അക്രൂരരൊക്കെ ചെന്ന് ഈ ശതധന്വാവിനെ മൂപ്പിച്ചു. അങ്ങനെ മൂപ്പിക്കാനും കുറേ പേരുണ്ടാവും. നമുക്ക് സംശയം തോന്നും, അക്രൂരർ ആവൂ, ഇന്നലെ അക്രൂരരെ പറ്റി പറഞ്ഞപ്പോൾ എന്തായിരുന്നു കഥ? എപ്പോഴും നാമം ജപിക്കണം, ആ ഭക്തൻ ഇങ്ങനെ പറഞ്ഞു, നാമം ജപിക്കുന്നവർക്കുണ്ട് ഈ സൂക്കട ഇടക്കൊക്കെ അല്ലേ, ഇല്ലേ പ്രത്യാഹക്കാരൊക്കെ അപ്പം അങ്ങനെ അവരും എന്ത് ചെയ്യും? സമയം കിട്ടിയാൽ എത്ര നാമം ജപിച്ചാലും ഉള്ളിലുള്ള സ്വഭാവം മാറും. അതാണ് അനുകൂല സാഹചര്യം വരുമ്പോൾ കുറ്റം പറയാനൊക്കെ തോന്നും. അതുകൊണ്ട് എന്ത് ചെയ്യുക? കരുതിയിരിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. നമ്മൾ അഭിമാനിക്കാൻ പോകണ്ട. അക്രൂരർക്ക് ഒരു അഭിമാനം ഉണ്ടായിരുന്നു, ഞാൻ നാമം ജപിക്കുന്നവനാ, ഞാൻ കുറേ നാമം ജപിക്കുന്നവനാ, എനിക്ക് അബദ്ധമൊന്നും പറ്റില്ല എന്നുള്ള വിചാരം കണ്ട് പോയി കിട്ടി. അതാണ് അതിനാണ് ഈ കഥ തന്നെ. അയാൾക്ക് പോലും ദുർജനങ്ങളുടെ കൂടെ കൂടുമ്പോൾ, മറ്റുള്ള മോശക്കാരുടെ കൂടെ കൂടുമ്പോൾ ഏതൊരു ഏമനും എന്തായി മാറും? അപകടമായി മാറും. അതുകൊണ്ട് കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എവിടെ ഇരിക്കണോ ഉള്ളതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം. ഇപ്പോൾ അമ്പലത്തിലായതുകൊണ്ട് എല്ലാവരും സന്യാസിമാരെ പോലെ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ആയതുകൊണ്ടാ, ഇവിടെ ആയിട്ട് തന്നെ ഉച്ചയ്ക്കൊക്കെ കാണണം ബഹളം, എന്താ കഥ, മഹാഭാരത യുദ്ധമാണ് തോന്നുന്നു. അത്രയേ ഉള്ളൂ, അത് എവിടെ ഇരിക്കണമുള്ളതിനനുസരിച്ച്. ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ ഭാഗവതം മുന്നിൽ പുസ്തകം ഉണ്ടെങ്കിൽ കേമനായിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുന്നല്ലാതെ വേറെ ആണെങ്കിലോ മാറി കൂടെ ഇരിക്കണവർ ആരാ നോക്കിയിട്ടാണ് സ്വഭാവം മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഭക്തനാണ്, ഭാഗവതം വായിക്കുന്ന ആളാണ്, കുറേ കേട്ട ആളാണ്, അങ്ങനെയൊന്നും വലിയ അഭിമാനത്തിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. അക്രൂരർ പോലും നമ്മളാരും പറയണം. അതുകൊണ്ട് കരുതി കരുതി ഇരിക്കുക, കേണുന്നത് ആരും പറ്റി കുറ്റം പറയാണ്ടിരിക്കുക, അതാണ് മാന്യത. പക്ഷെ അക്രൂരർ എന്ത് ചെയ്തു? ചെന്ന് പറഞ്ഞു, തനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ കൊടുത്തില്ലേ, ഉശരുണ്ടെങ്കിൽ പോയി ചോദിക്കണോ, നട്ടലുണ്ടെങ്കിൽ പോയി ചോദിക്കണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പോയി ചോദിച്ചു. ചോദിക്കൽ മാത്രമല്ല, അവിടുന്ന് തർക്കമായി, യുദ്ധമായി, അവസാനം സത്രാജ്യത്തിനെ കൊന്നു ആര്, ഈ ശതധന്വാവ്. രത്നവും കൊണ്ട് അക്രൂരുടെ അടുത്തേക്ക് വന്നു, താൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാൻ കൊന്നു എന്ന് പറഞ്ഞു. അക്രൂരോട് പറഞ്ഞു, കൊല്ലാൻ ഞാൻ പറഞ്ഞല്ലേ, ചോദിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതങ്ങനെ ചോദിക്കുക, അവർ തമ്മിൽ തർക്കിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു രസം, ചിലക്കങ്ങനെ ഉണ്ട്, അവരിങ്ങനെ മാറി നിന്ന് ഒക്കെ ഉണ്ടാക്കുക അവരാവും, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസം.
പക്ഷെ ചിലപ്പോൾ കൈ വിട്ടു പോവും, കൊലപാതകമൊക്കെ നടന്നു വരും. അദ്ദേഹം പറഞ്ഞു താൻ കൊല്ലൊന്നും ഞാൻ കണക്കാക്കിയിട്ടില്ല. അങ്ങോട്ട് ചോദിക്കും ഇങ്ങോട്ട് ചോദിക്കും, രണ്ട് ചീത്ത പറയുന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൂ, കൊല്ലൊന്നൊക്കെ നമ്മൾ വിചാരിക്കുമോ? ഇത് അധർമ്മമാണ്, പാടില്ല. അദ്ദേഹം പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തു പോയി. ആ രത്നം അക്രൂരുടെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞ് ആര് ഓടിപ്പോയി? ശതന്വാവ് ഓടിപ്പോവാണ്ടായത്. ആ സമയത്ത് ഭഗവാൻ അവിടെ ഇല്ല, ഭഗവാൻ ഹസ്തിനാപുരില. അരക്കില്ലത്തിൽ വെച്ച് പാണ്ഡവർ മരിച്ചു എന്നുള്ള വാർത്ത കേട്ട് ഭഗവാൻ അങ്ങോട്ട് പോയതാണ് സത്യഭാമയും കൂട്ടി. അവിടെത്തി കുഴപ്പമൊന്നുമില്ല കണ്ടു. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് ആര് വന്നത്? ഒരു ദൂതൻ വന്ന് പറഞ്ഞു, അതേ സത്യഭാമയുടെ അച്ഛൻ മരിച്ചുവല്ലോ, ആ വാർത്ത പറയാൻ വന്നതാണ്. കൃഷ്ണനും സത്യഭാമയും ഒരുമിച്ചിരിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമയ്ക്ക് വലിയ വിഷമവും, അച്ഛനല്ലേ മരിച്ചത്. കൃഷ്ണനെ മാറ്റി വിളിച്ചിട്ട് പറഞ്ഞു, അതേ കൃഷ്ണ, സത്യഭാമയുടെ അച്ഛൻ കഴിഞ്ഞു, നോ മോർ, കഴിഞ്ഞു പറഞ്ഞു. അത് കേട്ടപ്പം ഭഗവാൻ ഉള്ളിൽ ചിരിക്കേണ്ടായത്, എൻ്റെ കൈ കൊണ്ട് ചാവണ്ടതാ ദുഷ്ടൻ, ലേശം നല്ല ചിത്തപ്പേരുണ്ടാക്കിയത്, ഞാൻ ആ രത്നം കട്ടു എന്ന് പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ പറ്റില്ലേ, എന്തൊക്കെ ഉണ്ടാക്കി. പക്ഷെ അടുത്താരുണ്ട് സത്യഭാമയുണ്ട്. അപ്പോൾ ഒരു ഗൃഹസ്ഥൻ എങ്ങനെ വേണം? ഭാര്യയ്ക്ക് സങ്കടം വന്നാൽ അറിയണ്ടേ? ഭഗവാൻ സത്യഭാമയുടെ തോളത്തങ്ങോട്ട് കൈ വെച്ച് സത്യഭാമയെ പോയി നമ്മളച്ഛൻ എന്നൊക്കെ പറഞ്ഞ കണ്ട് കരഞ്ഞു. ഒന്നര മണിക്കൂർ അങ്ങോട്ട് കരഞ്ഞു. സത്യഭാമ പറഞ്ഞു, നിർത്തിക്കോളൂ, എനിക്ക് ഇത്ര വിഷമമില്ല. ആ അറിയാം, വെറുതെ നേരം കളയണം, സത്യഭാമയ്ക്ക് വിഷമമല്ലേ, പിന്നെ എന്തിനാ? അങ്ങനെ കരച്ചിൽ നിർത്തി എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു ഗൃഹസ്ഥൻ എങ്ങനെ വേണമെന്ന് കാണിച്ചതാണ്. നമുക്ക് സങ്കടമൊന്നും ഇല്ലെങ്കിലും ഭാര്യ സങ്കടപ്പെടുമ്പോൾ എന്തിക്കണം? നമ്മളും കൂടെ ഇരുന്നങ്ങനെ കരയുക, സങ്കടം ഉണ്ടെന്നൊക്കെ നടിക്കെങ്കിലും ചെയ്യുക എന്നാണ്. അങ്ങനെ മലയാളമൊന്നുമില്ല, ചിരിക്കുക, ആ അമ്മായി അതായിരുന്നു. അതല്ല, അത് വേണ്ടേ പിന്നെ കല്യാണം കഴിക്കരുത്, കഴിക്കാണ്ടിരിക്കുക, അത് പറ്റില്ലെങ്കിൽ കഴിച്ചോ, അങ്ങനെയൊക്കെ വേണ്ടി വരും. നമുക്ക് സന്തോഷമൊന്നും ഇല്ലെങ്കിലും ഭാര്യ ചിരിക്കുമ്പോൾ അങ്ങനെ ഒന്നുമില്ല, എന്തോ കൊട്ടസരം കണ്ട് ചിരിക്കുക, എന്നാലും നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ ഇങ്ങനെ ചിരിക്കൊക്കെ വേണ്ടി വരും. ഈ നാടകമൊക്കെ ഉണ്ടെങ്കിലേ കുടുംബജീവിതം കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുള്ളൂ എന്ന് കാണിച്ചതാണ് ഈ ഭഗവാൻ. സത്യഭാമയ്ക്ക് സന്തോഷമാകാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തു, നിൻ്റെ അച്ഛനെ കൊന്നാളെ കൊന്നിട്ടേ ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ പോയി. ശതന്വാവിനെ കണ്ടു, കൊന്നു, പക്ഷെ രത്നം കിട്ടിയില്ല. വീണ്ടും പ്രശ്നം, രത്നം കാണാനില്ല. ഏട്ടനെ പോലും സംശയമായി, ബലരാമേട്ടനെ എന്തൊരു സ്നേഹാനിയനോട്. ആ ഏട്ടനെ പോലും കൃഷ്ണൻ ഇത് വല്ലെടുത്ത് പേനൻ്റെ പോക്കറ്റിൽ ഇട്ടുവോ സംശയം, രത്നം എന്നിട്ട് പുറമേക്ക് ഇല്ല ഇല്ല എന്ന് പറയുകയാണോ എന്നൊക്കെ ഒരു സംശയം. അദ്ദേഹം അത് പുറത്തേക്ക് പറഞ്ഞില്ല. എനിക്ക് ആകപ്പാട് ഒരു പ്രയാസം, ഒരു ഡിപ്രഷൻ. അതുകൊണ്ട് കൗൺസിലിങ്ങിന് പോവുക എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി, മിഥിലേക്ക് പോയി. അവിടെ ഒരു കൗൺസിലറുണ്ട്, അയാളുടെ പേരാണ് ജനകൻ, കർമ്മയോഗ്യ. എന്തൊക്കെ പ്രശ്നം വന്നാലും തളരാതിരിക്കുന്ന ആളാണ് ജനകൻ. അതുകൊണ്ടാണ് ഗീതയിൽ ഇയാളുടെ പേര് മാത്രമേ എടുത്തു പറഞ്ഞുള്ളൂ, വേറൊരാളുടെ പേരും ഗീതയിൽ പറഞ്ഞിട്ടില്ല. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിത ജനകാദയഃ, കർമ്മം കൊണ്ട് സിദ്ധി നേടിയവരിൽ ജനകൻ മുതലായവർ എന്നാണ്. കർമ്മം കൊണ്ട് സിദ്ധി നേടിയ ആളാണ് ഈ ശ്രീശുഗർ. പോലും തത്വാർത്ഥങ്ങൾ പഠിക്കാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ട്, ഈ ജനകൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അതാണ് ജനകൻ്റെ കേമത്വം, വലിയ യോഗ്യന, വലിയ കേമന. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയ തത്വാർത്ഥങ്ങളൊക്കെ പറയും, വേദാന്തമൊക്കെ പറയും. തത്വവിചാരമല്ലാണ്ട് ദുഃഖം നീങ്ങാൻ ഒരു വഴിയില്ല. അങ്ങനെ വേറെ വഴി ഉണ്ടായിരുന്നെങ്കിൽ തർക്കടില്ലായിരുന്നു, ഒത്തിരിയൊന്നും ആവശ്യമില്ല. പക്ഷേ അതല്ലാണ്ട് വേറെ വഴിയില്ല. പാട്ട് കേട്ടാലും ഡാൻസ് കണ്ടാലും കോമഡി ഒക്കെ കുറച്ച് നേരം കണ്ടിരിക്കുക, അത് തെറ്റാന്നല്ല പറയണത്. പക്ഷെ അതുകൊണ്ടൊന്നും പൂർണ്ണമായിട്ട് മാറില്ല, തൽക്കാലൊരു സുഖം ഉണ്ടാവും. അത് കഴിഞ്ഞ് കറണ്ട് പോയാൽ ദുഃഖമായില്ല, അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാവും കറണ്ട് പോവുക. പൂർണ്ണമായിട്ട് ദുഃഖം നീങ്ങണമെങ്കിൽ തത്വാർത്ഥങ്ങൾ ധരിക്കല്ലാണ്ട് വേറെ വഴിയില്ല. അതാണ് കാണിച്ചിരുന്നത് ഈ കഥയൊക്കെ. ബലരാമേട്ടൻ അങ്ങോട്ട് പോയി, അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഏട്ടനും അനിയനും തമ്മിൽ തെറ്റി എന്നുള്ള വാർത്ത ആര് മനസ്സിലാക്കി? ധൃതരാഷ്ട്രം മനസ്സിലാക്കി. അത് മുതലെടുക്കാനും പലരും ഉണ്ടാവും. തൻ്റെ മകനെ പറഞ്ഞയച്ചു ദുര്യോധനനെ, നീ അവിടെ പോയിട്ട് ബലരാമേട്ടൻ്റെ കയ്യിൽ നിന്ന് ഗദായുദ്ധമൊക്കെ പഠിച്ചോ, ഇപ്പം പറ്റിയ സമയ, കൃഷ്ണൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കും. ഏട്ടൻ പിന്നെ അത്ര കൃഷ്ണനെപ്പോലെ അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞവല്ലേ ആരെ പറഞ്ഞയക്കുകയാണ്? ഈ അനിയനെ, ഈ മകനെ പറഞ്ഞയച്ചു. അങ്ങനെ ദുര്യോധനൻ ബലരാമൻ്റെ കയ്യിൽ നിന്ന് ഗദായുദ്ധമൊക്കെ പഠിക്കുകയാണ്. അതുകൊണ്ടാണ് ബലരാമന് പാണ്ഡവരോട് ഉള്ളതിനേക്കാൾ സ്നേഹാരോടുണ്ട്, ദുര്യോധനോടുണ്ട്. കാരണം തൻ്റെ ശിഷ്യന. അതങ്ങനെ നടക്കണം. ഇനി രത്നം എവിടെയാണ് അറിയണ്ടേ? അപ്പോഴാണ് മനസ്സിലാക്കിയത്, അക്രൂരിപ്പം നാട്ടിലില്ല. അക്രൂരെവിടെ ഉണ്ടോ അവിടെ എപ്പോഴും മഴ പെയ്യും. അയാളുടെ അച്ഛനും ഇങ്ങനെ തന്നെയാണ്, അയാൾ എവിടെ ഉണ്ടോ അവിടെയൊക്കെ മഴ പെയ്യും. അക്രൂരിപ്പം ഇവിടെ ഇല്ല മനസ്സിലാക്കി, രത്നവും ഇവിടെ ഇല്ല, അക്രൂരും ഇവിടെ ഇല്ല. രത്നം കാണാണ്ട് അന്ന് മുതൽ തന്നെ അക്രൂരിനും കാണാനില്ല. ഇപ്പോൾ കാശിയിൽ നല്ല മഴയാണ് മനസ്സിലായി, അക്രൂരെവിടെ ഉണ്ട്? കാശിയിലുണ്ട്. ഒരു ദൂതനെ കാശിക്ക് വിട്ടു. ദൂതൻ അവിടെ സമയത്ത് കാണുന്ന കാഴ്ച, അക്രൂരിന് കിട്ടുന്ന ധനം ഒന്നും അദ്ദേഹം ധൂർത്തടിക്കുന്നില്ല. അദ്ദേഹം ഒരു ഒറ്റമുണ്ട് കൊടുത്തിരിക്കുക, ഒരു തോർത്തും കൊണ്ട് തോളിലുമുണ്ട്, വേറൊന്നുമില്ല. അപ്പോൾ ഈ കാശൊക്കെ എന്ത് ചെയ്യണോ? കാശൊക്കെ അവിടെ വരുന്ന സജ്ജനങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം, സ്നാനഘട്ടങ്ങൾ നിർമ്മിക്കുന്നു. അവിടെ വരുന്നവർക്ക് കുളിക്കാനുള്ള സൗകര്യം, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, വെള്ളം കുടിക്കാനുള്ള സൗകര്യം, വസ്ത്രം ദാനം ചെയ്യുകയാണ്.
ഇഷ്ടം പോലെ ഒന്നിനും ഒരു വിഷമമുണ്ടാവരുത്, നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കണമെന്ന് പറഞ്ഞ സജ്ജനങ്ങൾക്ക് അദ്ദേഹം ആഹാരം വസ്ത്രം ഒക്കെ കൊടുത്ത് അങ്ങനെ കഴിയണം. അത്ഭുതമായി, ഇങ്ങനെ വേണം കാശ് കിട്ടിയാൽ ചെയ്യാൻ. അടുത്ത ചെന്ന് കാര്യം പറഞ്ഞതും അദ്ദേഹം ആ രത്നമായിട്ട് ഓടി വന്നു ഭഗവാന്റെ കാൽക്കലം കണ്ട് സമർപ്പിച്ചു. ഭഗവാനോട് പറഞ്ഞു, തെറ്റാണ് ചെയ്തത് നിശ്ചയമുണ്ട്, പക്ഷേ അങ്ങയെ എങ്ങനെയാണ് ഞാൻ നോക്കുക, എങ്ങനെയാണ് അങ്ങയെ ഞാൻ ഫേസ് ചെയ്യുക, അങ്ങയുടെ മുഖത്തെ എങ്ങനെ ഞാൻ നോക്കും, ആ പരിഭ്രമം കൊണ്ടാണ് ഇതും കൊണ്ട് ഓടിപ്പോയത്, ഞാൻ ആധാർമികമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഈ കാശൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ ഭഗവാന്റെ മുന്നിൽ പറഞ്ഞു. ഭഗവാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞില്ല. ആ രത്നമെടുത്ത് ജനങ്ങൾ കാണുകയെ പറഞ്ഞു, കണ്ടില്ലേ ആ രത്നത്തിൻ്റെ കഥ, ഞാനല്ല എടുത്തതെന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ, അവർക്കൊക്കെ ആശ്വാസമായി ഭഗവാനല്ല എടുത്തത്, ഇനി ഈ രത്നം ആർക്ക് കൊടുക്കണം, ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ അവകാശപ്പെട്ടതാ, സത്രായത്തിൻ്റെയാണ്, സത്രായത്ത് മരിച്ചു, സത്രായത്തിനൊരു മകളേ ഉള്ളൂ, സത്യഭാമ സത്യഭാമയുടെ ആണെങ്കിൽ ആരുടെയാ, ഭഗവാന്റെ അല്ലേ, പക്ഷേ തനിക്ക് അവകാശപ്പെട്ട രത്നം ഭഗവാൻ എടുത്തില്ല, അത് ആർക്ക് കൊടുത്തു, ഭഗവാൻ പറഞ്ഞു അക്രൂരരെ താൻ തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞ് അക്രൂർക്ക് കൊടുത്തു. നമുക്ക് അത്ഭുതം തോന്നും, അക്രൂരക്കാണോ കൊടുക്കേണ്ടത്? അതെ. എന്താ കാരണം വെച്ചാൽ ഭഗവാൻ പറയുന്ന ന്യായം, ഈ രത്നം പലരുടെ കയ്യിലും എത്തി, ഇതാണ് തത്വട്ടോ, ഈ കഥയുടെ താല്പര്യതാണ്, രത്നം എന്ന് പറഞ്ഞ സമ്പത്ത് കാശെന്ന് കൂട്ടിക്കോളും, അത് പലരുടെ കയ്യിലും എത്തി, പക്ഷെ അവരൊക്കെ നശിക്കുകയുണ്ടായത്, ഇത് സത്രായത്താണ് സമ്പാദിച്ചത്, വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു, എന്നിട്ട് എന്തേണ്ടായി, അത് കാണിച്ചു നടന്നു. ആ പലപ്പോഴും അങ്ങനെയാണ്, നമുക്ക് കാശുണ്ടെങ്കിൽ കാണിച്ചു നടക്കാൻ നോക്കിയാൽ ഭാവിയിൽ കഷ്ടപ്പെടും, ഒന്നും ഇല്ലാണ്ടാവും, ഒന്നും ഇല്ലാണ്ടാവുമ്പോൾ ആരും ഉണ്ടാവില്ല, കാശുള്ളപ്പോൾ ജനങ്ങളൊക്കെ കൂടെ കൂടും, കാശൊക്കെ എടുക്കാൻ വേണ്ടി പലരും ഉണ്ടാവും, ഒപ്പം കൂടും, അവസാനം ഒന്നും ഇല്ലാണ്ടാവുമ്പോൾ ബന്ധുക്കളും ഉണ്ടാവില്ല, സുഹൃത്തുക്കളും ഉണ്ടാവില്ല, അങ്ങനെ കാണിച്ചു നടക്കാനായിട്ട് പുറപ്പെടരുത്. പിന്നെയോ കളിക്കാൻ പോയി ആര്, ജാമ്പവാൻ എന്നുണ്ടായത്, ചിലരങ്ങനെ ഉണ്ട്, കാശ് കിട്ടിയാൽ കളിക്കും, കാശ് വെച്ച് കളിക്കുക, അതൊക്കെ മൊബൈലിലൊക്കെ പരസ്യം കാണില്ലേ, റമ്മി കളിക്കൂ, കാശ് വെച്ച് കളിക്കുകയാണ്, ഇതൊക്കെ എത്ര എത്ര പേര്, നല്ല ഉദ്യോഗം നല്ല ശമ്പളമുണ്ട്, ഇനി അതും പോരാനായിട്ട് വെറുതെ ഒരു ലഹരി പോലെ ഇത് നോക്കി അതിൻ്റെ പിന്നിൽ പോയി ധാരാളം കാശ് നഷ്ടപ്പെട്ട് അവസാനം ആത്മഹത്യ ചെയ്യുന്ന എത്ര പേരുണ്ട്, ഇതൊക്കെ ഒരു ഭ്രമമാണ്. അങ്ങനെ കളിക്കാനും പോകരുത്. പിന്നെ എന്ത് വേണം, ആ കാശ് കെട്ടി അക്രൂരൻ എന്ത് ചെയ്തു, അത് വേണ്ടതുപോലെ ചിലവാക്കി. എന്തായി വേണ്ടതുപോലെ ചിലവാക്കുക, ദാനധർമാദികൾ ചെയ്യുക, ഇല്ലാത്തവരുണ്ടാവും ഇവിടെ, പറ്റെങ്കിൽ സഹായിക്കുക, അവർക്ക് വസ്ത്രം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യലാണ് ആ കാശ് വേണ്ടതുപോലെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്യുന്നവരുടെ കയ്യിൽ എക്കാലവും എന്തുണ്ടാവും, ധനം ഉണ്ടാവും. ദാനേന ധനവൃദ്ധി സ്യാത്, ദാനം ചെയ്യുമ്പോഴാണ് ധനം വർദ്ധിക്കുക, അതാണ് ഈ കഥ കാണിച്ചു തരുന്നത്. അതാണ് അക്രൂരൻ്റെ കയ്യിൽ തന്നെ ആ ധനം കിട്ടി, കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് ഭഗവാൻ വേറെ വിവാഹം കഴിച്ചു. സത്യയെ, കാളിന്ദിയെ, മിത്രവിന്ദയെ, ലക്ഷ്മണയെ, ഇങ്ങനെ പ്രധാനമായിട്ട് ഭഗവാൻ 8 വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നെ 16,100 വിവാഹം കഴിച്ചു. അപ്പം 16,108 ആയില്ലേ, എന്തിന് ഇത്രയൊക്കെ വിവാഹം കഴിച്ചു? ചിലരൊക്കെ അധികം കുറ്റം പറയാറുണ്ട്, ഇത്രയൊക്കെ കല്യാണം കഴിച്ചില്ലേ കൃഷ്ണൻ, അയ്യയ്യേ ഒരു സ്ത്രീലമ്പടം എന്നൊക്കെ പറയും, അത് വിവരമില്ലാത്തതുകൊണ്ടാണ്. ഭഗവാൻ ആഗ്രഹിച്ച് മോഹിച്ച് കുറേ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ അങ്ങനെ വിവാഹം കഴിച്ചതോ അല്ല, അതെന്തിനു കഴിച്ചുള്ളൂ എന്ന് മനസ്സിലാക്കണം. പണ്ട് നരകണ്ണ വരായിട്ടൊരു അസുരൻ, ശരിക്കും ആരാ ചോദിച്ചാൽ ഭഗവാന്റെ മകൻ തന്നെയാണ്. വരാഹത്തിന് ഭൂമിദേവിയിലുണ്ടായ മകനാണ് ആര്, നരകാസുരൻ. വരാഹത്തിന് ഭൂമിദേവിയിലുണ്ടായ മകൻ നരകാസുരൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന് പോലും ഒരു അസുരക്കുട്ടി ഉണ്ടായിച്ചാൽ പിന്നെ നമ്മളെ കാര്യം പറയാനുണ്ടോ, എന്ത് പറ്റി, ഭഗവാൻ ശ്രദ്ധിച്ചില്ല അത്രേ, എന്താണ് ഭഗവാനൊരു അശ്രദ്ധ. ഭഗവാൻ ആ സമയത്ത് ഹിരണ്യാക്ഷനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉള്ളിലാവട്ടെ ക്രോധം, ഹിരണ്യാക്ഷനോടുള്ള ദേഷ്യം, ഭൂമിക്കാവട്ടെ പേടി, ഭൂമിക്ക് പേടിയും വരാഹത്തിന് ദേഷ്യവും. ആ സമയത്താണ് സൃഷ്ടി നടന്നത്, ഉണ്ടായ മകനെന്തായി, അസുരനായിട്ട് മാറി. അതാണ് ഈ കഥയൊക്കെ കാണിച്ചു തരുന്നത്, അതിൽ പിന്നിലൊക്കെ വലിയ വലിയ തത്വങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കാം. ആ അസുരനാവട്ടെ വരം വാങ്ങിയിട്ടുണ്ട്, എന്നെ അച്ഛനെ കൊല്ലാവൂ, അമ്മ സമ്മതിക്കും വേണം, മരണം നടക്കൂ, അച്ഛൻ കൊല്ലുമോ മകനെ, ഇന്നുണ്ടാവും കേട്ടോ, ഇന്നിപ്പം പേപ്പറിലൊക്കെ കാണുന്നതാണ്, അച്ഛൻ മകളെ കൊന്നു, മകനെ കൊന്നു, ഒറ്റയ്ക്കൊന്നു, തല്ലിക്കൊന്നു, ഒക്കെ തിരിച്ചും കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. പണ്ടത് നടക്കില്ല, അമ്മ സമ്മതിക്കും വേണം, ഒരിക്കൽ നടക്കില്ല, അമ്മ സമ്മതിക്കും മകനെ കൊല്ലാൻ, അതുകൊണ്ട് തനിക്ക് മരണം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അദ്ദേഹം അഹങ്കരിച്ച് നടന്നു. ഭഗവാന്റെ മകനായതുകൊണ്ട് നല്ല ശക്തിയുണ്ട്, അദ്ദേഹത്തിന് ധാരാളം കുറേ സ്ത്രീകളെ പല നിൽക്കുന്നതായിട്ട്, സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ തട്ടിക്കൊണ്ടുവന്നു, അവരെ കാരാഗ്രഹത്തിൽ അടച്ചു, അവരുടെ സമ്മതല്യാണ്ട പ്രാപിച്ചാൽ തലപൊട്ടിത്തെറിക്കുന്ന ശാപുണ്ട്, എന്നെങ്കിലും ഇവർ സമ്മതിക്കുന്നുള്ള മട്ടിൽ കാരാഗ്രഹത്തിൽ അടച്ചതാണ് ഈ 16,100 സ്ത്രീകളെ. അതാണ് ആ 16,100. ഈ നരകാസുരൻ തന്നെ അതിഥിയുടെ കുണ്ടലങ്ങൾ മോഷ്ടിച്ചു. ഇന്ദ്രൻ്റെ അമ്മ അതിഥി കുണ്ടലങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്നു. ഇയാളുടെ യുദ്ധം ചെയ്യാനുള്ള ശേഷി ഇന്ദ്രനില്ല, സഹായം അഭ്യർത്ഥിച്ചു ആരോട്, ഭഗവാനോട്. ഭഗവാൻ അങ്ങോട്ട് വന്നു, ആരെ കൂട്ടി, സത്യഭാമയും കൂട്ടി. സത്യഭാമ ആരാ, ഭൂമിദേവിയാണ്, വരാഹൻ തന്നെയാണ്, കൃഷ്ണൻ. അമ്മ സമ്മതിച്ചു, അച്ഛൻ കൊന്നു, ആരെ, മകനെ.
ഭഗവാൻ തൻ്റെ മകനാണെങ്കിലും കൊല്ലാനൊരു മടിയില്ല. അധർമ്മം ചെയ്തു തലവിട്ടും, അത് ഭഗവാന്റെ സ്വഭാവം. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന് പറയും, ഒരു ദാക്ഷിണ്യം അതിലില്ല. അധർമ്മം ചെയ്തു അതിൻ്റെ ഫലം തരും, ധർമ്മം അനുഷ്ഠിച്ചു അതിൻ്റെയും ഫലം തരും, ഭഗവാന്റെ പ്രകൃത. ആ നരകാസുരനെ വധിച്ചു, 16,100 സ്ത്രീകളെ മോചിപ്പിച്ചു, നിങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവരവിടുന്ന് തൊഴുത് നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ തിരിച്ചു പോകില്ല, അങ്ങ് ഞങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. കാരണം ഇത്രയും കാലം ഈ അസുരൻ്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞിട്ട് ശരിയാണ് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, പക്ഷേ നാട്ടുകാരെങ്ങനെയാണ് കാണുക? തിരിച്ച് ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവരൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുക? നമ്മുടെ നാടല്ലേ, പതിവ്രതയായിട്ടുള്ള സീതയെപ്പോലും കുറ്റം പറഞ്ഞ നാടാ. അങ്ങനെ ഇരിക്കെ എങ്ങനെ കാണും? അതുകൊണ്ട് അങ്ങ് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ സത്യഭാമയോട് ചോദിച്ചു, എന്താ വേണ്ടു, നീ പറയൂ എന്താ വേണ്ടു ഈ സ്ത്രീകളെ? വേണമെങ്കിൽ ഭഗവാൻ പണിക്കാരികളായിട്ട് നിർത്തായിരുന്നു, അല്ലേ, ദാസിമാരായിട്ട് നിർത്തായിരുന്നു, അവിടെ എന്തെങ്കിലും ഉദ്യോഗം കൊടുത്തു അങ്ങനെയൊക്കെ. സത്യഭാമ പറഞ്ഞു, ഞാനും രുക്മിണിയൊക്കെ അവിടെ എങ്ങനെ കഴിയണോ അതുപോലെ അങ്ങോട്ട് കഴിയട്ടെ എന്ന്. അങ്ങനെ ആ സ്ത്രീകളെ മുഴുവൻ ഭഗവാൻ വിവാഹം കഴിച്ചു. 16,100 രൂപം ധരിച്ച് വിവാഹം കഴിച്ചു. ഒരു മുഹൂർത്തത്തിൽ ഭഗവാൻ ആ 16,100 പേരെയും വിവാഹം കഴിച്ചു. അതാണ് ഭഗവാന്റെ യോഗ്യത. നമുക്ക് പറ്റൂ, ഒരു വിവാഹം കഴിച്ചിട്ടാണ് ആഴ്ചയിലാഴ്ചയിൽ പോവുക കൗൺസിലിങ്ങിന്, സമാധാനമില്ല. ഭഗവാൻ ഇത്രയൊക്കെ കഴിച്ചിട്ട് പോലും പ്രശ്നവുമില്ല, അത് പറഞ്ഞ സാധാരണക്കാരായിട്ട് കണക്കാക്കണ്ട. അങ്ങനെ ഭഗവാൻ 16,100 വിവാഹം കഴിച്ചു. അതാണ് അതിനുണ്ടായ കാരണം. ശരിക്കും പറഞ്ഞാൽ 16,108 അല്ല, അനവധി കഴിച്ചിട്ടുണ്ട്, കുറേ ഉണ്ടെന്ന് പറയാനാണ് ഈ ഒരു കണക്ക് പറയുന്നത്. ഇനി ഗീതയിൽ നോക്കിയാൽ കാണാം, ഭിന്ന പ്രകൃതി രഷ്ടത, 8 തരത്തിലാണ് പ്രകൃതി. അതാണ് പ്രധാനമായിട്ടുള്ള വിവാഹം, അഷ്ടമഹിഷി ഉദ്വാഹം, 8 ഭാര്യമാരാണ് പ്രധാനം. പിന്നെ 16,100 അതൊക്കെ വിഭൂതികളാണ്. മേൽപ്പത്തൂർ പറയുമ്പം പറയും ഉപനിഷത് സുന്ദരി മണ്ഡലൈശ്ച, അതൊക്കെ ഉപനിഷത് സുന്ദരികളാണ്, ഉപനിഷത് വാക്യങ്ങളാണ്. എത്ര എത്ര വാക്യങ്ങളിലൂടെ ഭഗവാനെ പറയാൻ പുറപ്പെടുന്നത്! അതാണ് ഈ 16,108. ഭഗവാനോ നടുക്ക്, ബ്രഹ്മം നടുക്ക്, ചുറ്റും ഉപനിഷത് വാക്യങ്ങൾ. അങ്ങനെയും കാണാം. ഇനി അതല്ലെങ്കിലോ, എത്ര എത്ര ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്, കണക്കുണ്ടോ? കോടിക്കണക്കിനുണ്ട് ജീവജാലങ്ങൾ. ഇവരുടെയൊക്കെ ഭർത്താവ് ആരാ? എൻ്റെയും നിങ്ങളുടെയും ഭർത്താവ് ആരാ? ആരാ ആരാ? മൂപ്പരോ? വീട്ടിലിരിക്കുന്ന ആള്. അയാളാ നോക്കണത്? അയാളെ നോക്കണത് ആരാ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭാര്യമാരേ ഉള്ളൂ, ഒറ്റ ഭർത്താവേ ഉള്ളൂ, അത് ഭഗവാനാ. വാസ്തവത്തിൽ ഇവിടെ സ്ത്രീകളേ ഉള്ളൂ. ഇവിടെ സ്ത്രീ എന്ന് പറയുന്നവരും പുരുഷൻ എന്ന് പറയുന്നവരും വാസ്തവത്തിൽ സ്ത്രീകളാ, ഒറ്റ പുരുഷനേ ഉള്ളൂ, അത് ഭഗവാനാണ്. ശരിക്കും പറഞ്ഞാൽ ഭഗവാനാണ് നമ്മുടെയൊക്കെ പതി, അത് തിരിച്ചറിയുക. അതാണ് താത്വികമായിട്ട് അർത്ഥം. ഏതായാലും 16,108 വിവാഹം. ഇപ്പം അങ്ങനെ ഭഗവാൻ കഴിച്ചു, അങ്ങനെ തിരിച്ചു പോയി. ആ കുണ്ടലങ്ങൾ അതിഥിക്ക് കൊണ്ടു കൊടുത്തു. ഇന്ദ്രനും സന്തോഷമായി. തിരിച്ചു പോകുന്ന സമയത്ത് ആ സത്യഭാമയ്ക്കൊരു മോഹം, പാരിജാത മരം കണ്ടപ്പോൾ ഒന്ന് ഒരു കഷ്ണം പൊട്ടിച്ചാലോ എന്ന്. അത് പൊട്ടിച്ചു. അവിടേക്ക് ഇന്ദ്രൻ്റെ ദേഷ്യം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്, മനസ്സിനുള്ള കുഴപ്പമാണത്. ഇങ്ങോട്ട് ധാരാളം ഉപകാരം ചെയ്താലും ഒരു ഉപദ്രവം ചെയ്താൽ നമ്മളതാ ഓർക്കുക, ഉപകാരം മറക്കും. ഇത്രയും കാലം ഉപകാരം ചെയ്തിട്ടുള്ളൂ, അവസാനം എന്തോ ചെറിയൊരു ഉപദ്രവം ചെയ്തു, പക്ഷെ അതിങ്ങനെ ഓർത്ത് വയ്ക്കും, ഉപകാരമൊക്കെ മറക്കും. മനസ്സിൻ്റെ സ്വഭാവമാണ്. ഭഗവാൻ നമ്മളോട് കാണിച്ച കാരുണ്യം നമുക്കൊരു ഓർമ്മയില്ല. എന്തെങ്കിലും ഒരു അപകടം ജീവിതത്തിൽ പറ്റിയ ഉടനെ ആരെ പഴി പറയും? എന്നാലും എൻ്റെ പെരുമ്പറപ്പാ എന്ന് രാവിലെ മഴയത്തും കൂടി ഞാൻ വരാറുണ്ട്. എന്നിട്ട് എന്നോട് ഇങ്ങനെ എന്തിങ്ങനെ ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ ഓരോന്ന്, എത്ര കാലം ഉത്താഹം വായിക്കുന്നു, എന്നിട്ട് എനിക്കിങ്ങനെ വന്നു, ആ പുസ്തകം നീ വായിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചിലരുണ്ട്, അവർക്ക് എടുത്ത് വലിച്ചെറിയാൻ, വിഗ്രഹം എടുത്ത് പൊട്ടിക്കുക. കവി വരില്ലാത്തതുകൊണ്ട് പറ്റുകയാണ്. അവർ ഭഗവാനെ നോക്കിക്കാണുന്നത് എന്തോ ഒരു ഒരു യന്ത്രമായിട്ട് കാണുക ആണ്. ഒരു യന്ത്രം, ധാരാളം തരുന്ന യന്ത്രം, എന്തെങ്കിലും ചോദിച്ചാൽ കിട്ടും. അങ്ങനെയൊക്കെ ഭഗവാനെ വില കുറച്ച് കാണുന്നവർക്കാണ് ഈ വിഷമം. അതാണ് ഇന്ദ്രൻ്റെ സ്വഭാവം. ഭഗവാൻ കാണിച്ച കാരുണ്യം മറക്കും. ഇത്രയും കാലം സമാധാനമായിട്ടിരുന്നല്ലോ, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടിരുന്നു, അതൊന്നും ഓർക്കണില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും ഭഗവാനെ ചീത്ത പറയാൻ പുറപ്പെടുകയാണ്. ഇവിടെ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇന്ദ്രനിപ്പത ആ കുണ്ടലങ്ങളൊക്കെ തിരിച്ചു കൊണ്ടു കൊടുത്തു. ആ ഭഗവാനോട് ഇന്ദ്രൻ യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. ആ കുണ്ടലങ്ങൾ കിട്ടിയസ്ഥതിക്ക് ഒരു നന്ദി പറയുക ചെയ്തില്ല, ഒന്ന് നമസ്കരിക്കുക ചെയ്തില്ല, എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക സമ്മാനമായിട്ട് കൃഷ്ണ സന്തോഷം കിട്ടു, അമ്മയുടെ കമ്മല കൊണ്ടു തന്നല്ലോ, വലിയ സന്തോഷം. ഒന്നും ഉണ്ടായില്ല, ഒന്ന് ചിരിക്കുക അതുപോലും ഉണ്ടായില്ല. പോണ വഴിക്ക് തൻ്റെ പറമ്പെന്ന് ചെറിയൊരു കൊമ്പ് പൊട്ടിച്ചതിൻ്റെ പേരിൽ, എൻ്റെ പറമ്പെന്ന് ചോദിക്കാണ്ട് കൊമ്പ് പൊട്ടിക്കുക എന്ന് ചോദിച്ചിട്ട് യുദ്ധത്തിന് വന്നു. അവിടെ വെച്ച് ആ ഇന്ദ്രൻ്റെ ഗർവ് ഭഗവാൻ ശമിപ്പിച്ചു. അങ്ങനെ ആ ഭാര്യജാതം അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ് കഥ. അതിനുശേഷം പിന്നീട് ഭഗവാൻ ആ സ്ത്രീകളുമായിട്ട് ഇടയ്ക്കൊക്കെ ഒരു കലഹം ഉണ്ടാക്കാറുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. കലഹം ഉണ്ടാകുമ്പോഴാണ് സ്നേഹം കൂടുക എന്നാണ് പറയുക. അധികം വരുന്നത് ഒരു പാകത്തിനൊക്കെ ആവാം, ഒരു കലഹവും ഇല്ലെങ്കിൽ സ്നേഹവും ഉണ്ടാവില്ല.
ചേട്ടൻ അങ്ങനെ പറയാറുണ്ട്, കല്യാണം കഴിച്ച 40 കൊല്ലം ഇതുവരെ ഒരു കലഹവും ഉണ്ടായി, തമ്മ കണ്ടാവില്ല, തമ്മ കണ്ടാ അങ്ങനെ ഞാൻ ചേർന്ന് നിർത്തിയില്ല. കലഹം വേണം, കലഹമില്ലെങ്കിൽ പിന്നെ എന്ത് രസം, ഇടയ്ക്കൊരു കലഹമൊക്കെ വേണം. അങ്ങനെ ആകുമ്പോഴാണ് സ്നേഹത്തിന് ഒന്നും കൂടി ഒരു ഒരു ഉറപ്പുണ്ടാവുക, അതാവശ്യം. അതിനുവേണ്ടി ഭഗവാൻ മനഃപൂർവ്വം തീയായിരുന്നു, കലഹം ഉണ്ടാക്കുമായിരുന്നു എന്ന് പറയുകയാണ്. അതാണ് കറഹിത അധ്യായം. ഒരിക്കൽ രുക്മിണിയുടെ കൊട്ടാരത്തിൽ ഭഗവാൻ അങ്ങനെ ആ ആട്ടുകെട്ടിൽ കിടക്കുന്നു, രുക്മിണി വീശിക്കൊടുക്കുന്നു, ഭഗവാൻ രുക്മിണിയെ തന്നെ പാദാധികേശം നോക്കുന്നു, പുഞ്ചിരിക്കുന്നു, രുക്മിണി ഭഗവാനെ നോക്കി പുഞ്ചിരിക്കുന്നു, ഭഗവാന്റെ കാലിലെ പാദസരത്തിൻ്റെ ശബ്ദം, രുക്മിണി വീശുന്ന സമയത്ത് കയ്യിലുള്ള വളകളുടെ ശബ്ദം. ശ്രീശുക്കര് പറയാണ്, രുക്മിണിയുടെ വളയും കൃഷ്ണന്റെ പാദസരവും തമ്മിൽ എന്തോ സംസാരിക്കാത്രേ എന്ന് പറഞ്ഞാൽ വേറെ ശബ്ദമൊന്നും അവിടെ ഇല്ലാന്ന് അർത്ഥം. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഭഗവാൻ മുഖം കണ്ട് തിരിച്ചു, രുക്മിണിക്കാകെ പരിഭ്രമായി, എന്തേയോ പെട്ടെന്ന് മുഖം തിരിച്ചത്. പിന്നെ ഭഗവാൻ എന്തൊക്കെയോ മെല്ലെ മെല്ലെ പറയുന്നുണ്ട്. എന്താ പറയണത്? രാജപുത്രീപ്സിത ഭൂപൈ ലോകപാല വിഭൂതിഭീ. രാജപുത്രി, രുക്മിണിയെ വിളിക്കുക രാജപുത്രി എന്ന്, രാജാവിൻ്റെ മകളെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ ആയിട്ടില്ല എന്നൊരു ധ്വനി ഉണ്ടോ, ആണ് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിട്ടില്ല എന്നാണോ ഈ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചോ എന്ന് വെച്ചാൽ എന്താ രുക്മിണിക്ക് അങ്ങനെ തോന്നി എന്ന് മാത്രമല്ല, രാജപുത്രി എന്നൊക്കെ പറയുമ്പോൾ പേരിന് നീളം കൂടി, പേരിന് നീളം കൂടുക സ്നേഹം കുറയുമ്പോഴാണ്. സ്നേഹം കൂടുമ്പോൾ പേരിൻ്റെ നീളം കുറയുക വേണ്ടത്. ഇപ്പോൾ രുക്മിണിയൊക്കെ ഭഗവാൻ സ്നേഹം കൂടുമ്പോൾ എന്ത് പേരാണ് വിളിക്കുക, എന്തായിരിക്കും ഊഹിച്ചു നോക്കൂ, എന്തായിരിക്കും? രുക്കു എന്നായിരിക്കും. നമ്മളെ ചിന്ത അങ്ങനെയാണ്, അങ്ങനെ വിചാരിക്കും, അങ്ങനെയായിരിക്കും വിളിക്കുക. രുക്കു എന്ന് വിളിക്കേണ്ട സ്ഥാനത്താണ് ഇപ്പം രാജപുത്രി. രുക്മിണിക്ക് അങ്ങോട്ട് മുഷിഞ്ഞു. പിന്നെ ഭഗവാൻ ഓരോന്ന് പറയാൻ തുടങ്ങി, നമ്മൾ തമ്മിൽ എന്ത് ചേർച്ചയുള്ളത്, ഞാനാണെങ്കിൽ ഒരു ഭീരു ഈ കടലിൻ്റെ നടുക്ക് വന്ന് ഒളിച്ചിരിക്കുകയാണ് ഈ രാജാക്കന്മാരെ പേടിച്ചിട്ട്, ഇങ്ങനെ ഭീരുവായിട്ടുള്ള എന്നെ നീ വിവാഹം കഴിച്ചില്ലേ, നിനക്ക് ഇപ്പം തോന്നണില്ലേ കത്തയക്കേണ്ടില്ലായിരുന്നു എന്ന്, പെട്ടുപോയി തോന്നണില്ലേ, അന്ന് ഇത്രയൊന്നും വിചാരിച്ചില്ല. ദൂരത്തുനിന്ന് അങ്ങനെ കാണുമ്പോഴും മറ്റ് ബ്രാഹ്മണരൊക്കെ കഥ പറയുമ്പോഴും എന്തൊക്കെയാണ് വിചാരിച്ചത്, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഗെയിമായിരുന്നു, ഇപ്പോഴല്ലേ ദുരിതം മനസ്സിലായത്. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പറയണ വാക്കാണ് തന്നെ, അങ്ങനെ തോന്നണുണ്ടോ, അതാണ് ചോദ്യം. നമ്മൾ തമ്മിലൊരു ചേർച്ചയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഭക്തന്മാർ തമ്മിലും ചേർച്ചയില്ല. എൻ്റെ കൂട്ടുകാരൻ നിൻ്റെ കൂട്ടുകാരും, എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഒന്നുമില്ലാത്തവരാ, സുധാമാവനെ പോലുള്ള ദരിദ്രന്മാരാ, നിൻ്റെ കൂട്ടുകാരാണെങ്കിൽ സമ്പന്നന്മാരാ. നമ്മുടെ സുഹൃത്തുക്കൾ തമ്മിലും ഒരു ചേർച്ചയില്ല. അതുകൊണ്ട് ഞാൻ കേട്ടത് ഇപ്പോഴും ശിശുപാലം കല്യാണം കഴിച്ചില്ല എന്നാ, അതെന്തിനാ പറഞ്ഞത്? അല്ല പെട്ടെടുത്ത് പോവാൻ പോവാം. രുക്മിണി തങ്ങട്ട് കേട്ടതും ബോധം കെട്ട് വീണു, വീഴാൻ സംഭവിച്ചില്ല. അപ്പോഴേക്കും ഭഗവാൻ രുക്മിണിയെ പിടിച്ചു. താമുദ്ധാപ്യ ചതുർഭുജ, നാല് കൈകളോടുകൂടി ഭഗവാൻ ആ രുക്മിണിയെ എടുത്ത് ആ ആട്ടുകെട്ടിൽ കിടത്തി. അകത്ത് പോയി ലേശം വെള്ളമെടുത്ത് കൊണ്ടുവന്ന് മുഖത്ത് തളിച്ചു, ലേശം ചുക്കുവെള്ളം കൊടുത്തു, അതൊക്കെ ഒന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് ഭഗവാൻ ആശ്വസിപ്പിക്കുകയാണ്, അല്ല രുക്മിണി ഞാനിങ്ങനെ പറഞ്ഞതേ, നീ ദേഷ്യപ്പെടുന്നു കരുതിയിട്ടാണ്. നിൻ്റെ ദേഷ്യപ്പെട്ട മുഖം ഞാൻ ഇത്രയും കാലമായിട്ട് കണ്ടിട്ടില്ല. കല്യാണം കഴിച്ച അത്ര ദിവസമായി, ഇതുവരെയും ദേഷ്യപ്പെട്ടുള്ള മുഖം നമ്മളതേ കണ്ടുള്ളൂ. ഇത് ഭഗവാൻ അത് കണ്ടില്ല. ദേഷ്യപ്പെട്ട മുഖം ഒന്ന് കാണാൻ എത്ര കാലം ഞാൻ എന്തൊക്കെ ചെയ്തു നോക്കണം, പക്ഷെ നീ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ കരുതിയത് എന്താ വെച്ചാൽ, ഞാനത് അങ്ങോട്ട് പറയുമ്പോഴേക്കും നീ ആ വിശറിയെടുത്ത് എൻ്റെ മേലേക്ക് വലിച്ചെറിയും, നിൻ്റെ മുഖം അങ്ങോട്ട് ചുവക്കും, കണ്ണ് അങ്ങോട്ട് ഉരുണ്ട്, അങ്ങനൊരു ഭാവമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എന്തോ നിൻ്റെ ദേഷ്യപ്പെട്ട മുഖം കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവില്ലായിരിക്കും. ഓക്കെ, ആര്? കൃഷ്ണൻ്റെ വക. ഏതോ മാഗസിനിൽ വായിച്ചു അത്ര, സ്ത്രീകൾ ദേഷ്യപ്പെടുമ്പം ഭംഗി കൂടുന്നു, മുഖമൊക്കെ ചുവക്കുമ്പോൾ ഭംഗി കൂടും, അപ്പോഴാ കൂടുതൽ ഭംഗി എന്ന് എവിടെയോ കേട്ടു. അതൊന്ന് ടെസ്റ്റ് ചെയ്തതാ. എന്തായാലും നീ ദേഷ്യപ്പെട്ടത് കാണാൻ എനിക്ക് പറ്റിയില്ല. ത്വദ്വച ശ്രോതുകാമേന ക്ഷേല്യാചരിതമംഗനേ മാമാ വൈദർഭ്യസൂയേതാ ജാനീത്വാം മത്പരായണം. ഈ ഗൃഹസ്ഥ ജീവിതത്തിൽ എന്നും ഇങ്ങനെ എല്ലാ ദിവസവും ഒരുപോലെയായി, എന്ത് രസമുള്ളത്? രാവിലെ എണീറ്റു, പല്ല് വെച്ചു, കുടിച്ചു, കട്ടൻ ചായ കുടിച്ചു, പാല് വന്നപ്പം പാൽ വെച്ച് ചായ കുടിച്ചു, അത് വേണ്ടി പിന്നെ ഇഡ്ഡലി കഴിച്ചു, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു, തന്നെ ഇന്നലെ ഇങ്ങനെ തന്നെ, മിനിയാന്നും ഇങ്ങനെ തന്നെ, നാളെ ഇങ്ങനെ തന്നെ, എന്നും ഇങ്ങനെ ഇടണ്ട. ഒരു ഒരു മരണം വരെ അങ്ങനെയായിട്ട് കാര്യമുണ്ടോ? ഒരു മാറ്റം, എന്തെങ്കിലുമൊക്കെ ഒരിളക്കം, ഒരു രസം വേണ്ടേ? അയം ഹി പരമോലാഭ. ഇങ്ങനെയുള്ള ഗൃഹസ്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള തമാശയാണ് ഒരു ലാഭം. നമുക്ക് ഭാവിയിലെ പ്രായമായിട്ടിരിക്കുമ്പം ഓർത്ത് വയ്ക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം ഉണ്ടാവണ്ടേ? 10-15 വയസ്സായി, ഭാര്യയും ഭർത്താവും കൂടി എന്താ, ഒന്നും പറയാനില്ല. നമ്മൾ ഇഡ്ഡലി കഴിച്ചത് അതിൻ്റെ പറയാനുള്ളൂ, ഇഡ്ഡലി കഴിച്ചത്, ചായ കുടിച്ചു, ഊണ് കഴിച്ചു, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ വേണ്ടേ? അതിന് വേണ്ടി ഒരു കലഹം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നിനക്ക് എന്നോടുള്ള സ്നേഹം എനിക്ക് നല്ലപോലെ അറിയാം എന്ന് ഭഗവാൻ പറയുകയാണ്. ഇത്രയും കേട്ടപ്പോൾ രുക്മിണിക്ക് മനസ്സിലായി, തന്നെ ഒഴിവാക്കില്ല. രുക്മിണി അവിടെ നിന്ന് അങ്ങോട്ട് എണീറ്റു, ആ ചുക്കുവെള്ളം കുടിച്ചു, തൻ്റെ ആ സാരി തലപ്പെടുത്ത അരയിൽ അങ്ങോട്ട് കുത്തി, ആ മുടി അങ്ങോട്ട് ഒതുക്കി, കണ്ണീര് തുടച്ചു, എന്നിട്ട് ഭഗവാനെ നോക്കി രണ്ട് വർത്തമാനം പറഞ്ഞു. കൃഷ്ണ, നീ പറഞ്ഞതൊക്കെ ശരിയാ, നമ്മൾ തമ്മിൽ ചേരില്ല, എങ്ങനെ ചേരാനാ? നീ വെളിച്ചമാണ്, ഞാൻ ഇരുട്ടാണ്, ചേരൂ.
ഭഗവാൻ ചൈതന്യമാണ്, ഞാൻ ജഡമാണ്, ചേരുമോ? ഒരിക്കലും ചേരില്ല. പക്ഷെ ചേർത്തുന്നത് അത് ഭഗവാന്റെ കാരുണ്യം, അത്രയും പറയാനുള്ളൂ. ഒരു കഴിവില്ലാതെ നമ്മളെ ചേർത്ത് നിർത്തണല്ലേ? ഭാഗവതം കേൾക്കാനൊക്കെ എന്ത് യോഗ്യത നമുക്കുള്ളത്? പറയാനെന്ത് യോഗ്യത? ഒന്നുമില്ല. എന്നാലും അതൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ ഭഗവാൻ പറയിപ്പിക്കുക, അതാണ് ശരിയാണ്. അങ്ങയുടെ ഭക്തന്മാർ എൻ്റെ ഭക്തന്മാരും തമ്മിൽ ചേരില്ല, എങ്ങനെ ചേരും? എൻ്റെ ഭക്തന്മാർക്ക് എന്നെ വേണമെന്നേ ഉള്ളൂ, അല്ല എന്നെ വേണമെന്നില്ല, അതാ വാസ്തവം. എൻ്റെ കയ്യിലുള്ളതൊക്കെ വേണമെന്നേ ഉള്ളൂ, സ്വത്ത് വേണം, സമ്പത്ത് വേണം, കാശ് വേണം. പക്ഷെ അങ്ങയുടെ ഭക്തന്മാർക്കോ അങ്ങയെ മാത്രം മതി. സുധാമാവിന് കാശ് വേണമെന്ന് മോഹമില്ല, കൃഷ്ണനെ വേണമെന്നേ ഉള്ളൂ. അവർക്കങ്ങോ രത്നം ചരൽക്കല്ലു പോലെ, അവർക്ക് രത്നം എന്ന് പറഞ്ഞാൽ ചരൽക്കല്ല് പോലെയാണ്. കുരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ, സുന്ദരികൾ മരപ്പാവ പോലെയാണ്. പുരം പുല്ലുപോലെ, വലിയ കൊട്ടാരം പുല്ല് പോലെയാണ്. അതുകൊണ്ടൊന്നും അവരെ പ്രലോഭിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഭക്തന്മാർക്ക് എന്ത് മതി? 10 രൂപ കൊടുത്താൽ അവർ എന്നാൽ ശരി ലക്ഷ്മി പോട്ടെ എന്ന് പറഞ്ഞ് പോവും, അത്രയേ ഉള്ളൂ. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാർക്കോ ഭഗവാനെ മതി, ഭഗവാനിൽ നിന്നൊന്നും വേണ്ട, ഭഗവാനെ മാത്രം. ഇതാണ് ഭക്തി. നമ്മൾ അങ്ങനെയാണോ ആലോചിക്കുക? ഭഗവാനെ മതിയോ ഭഗവാനിൽ നിന്ന് പലതും, അതാ വേണ്ടത്. രണ്ടാമത് പറഞ്ഞത് ഭഗവാനിൽ നിന്ന് ജോലി വേണം, കല്യാണം കഴിക്കണം, കുട്ടി ഉണ്ടാവണം, ഒക്കെ ഉണ്ടാവണം, ഇതൊക്കെ നേടിത്തരുന്ന ഒരു സാധനമാണ് ഭഗവാൻ. ഭഗവാൻ ചോദിക്കും, ഞാൻ വരട്ടെ വീട്ടിലേക്ക്? വരണ്ട, അവിടെ ഇരുന്നാൽ മതി. വീട്ടിൽ വന്നാൽ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഈ ശരിക്കുള്ള സ്വഭാവം ഭഗവാൻ മനസ്സിലാക്കും. ഇതാവുമ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്ക് ഭഗവാനെ പറ്റിക്കാലോ. അതുമാത്രമല്ല, അങ്ങ് ഒളിച്ചിരിക്കുകയാണ്. അതെ, ഒളിച്ചിരിക്കുകയാണ്. ആരെ പേടിച്ചിട്ട്? ഇന്ദ്രിയങ്ങളെ പേടിച്ചിട്ട്. ഇങ്ങനെയാണ് തത്വാർത്ഥങ്ങളൊക്കെ ഭാഗവതത്തിൽ സൂചിപ്പിക്കുക. എങ്ങനെയാണ്? നിത്യം കതീന്ദ്രിയഗണൈഹി കൃത വിഗ്രഹസ്ത്വം. ദുഷ്ടന്മാരാകുന്ന ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊക്ക്, അതാണ് ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെ പേടിച്ച് ഹൃദയമാകുന്ന ദ്വാരകയിൽ ആരാരും കാണാതെ, ആരും കാണുന്നില്ല, ഒളിച്ചിരിക്കുകയാണ്. കാണുന്നവരൊക്കെ നമ്മളൊക്കെ നോക്കുന്നത് പുറത്തേക്കല്ലേ? പുറത്തേക്ക് നോക്കിയാൽ ഭഗവാനെ കിട്ടും. കണ്ണടച്ച് ഉള്ളിലേക്ക് തിരിഞ്ഞ് ഏകാന്തത്തിലിരുന്ന് മനനം ചെയ്താൽ മാത്രം ലഭിക്കുന്നതാണ് ഭഗവാനെ. ആ അനുഭവം അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിന് ശ്രമിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ് കൃഷ്ണ. ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയാണെന്നോ ആദ്യം കല്യാണം കഴിച്ചത് എന്നെയാണെന്നോ അതുകൊണ്ട് ഞാനൊരു കേമത്തിയാണെന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. അങ്ങനെ അങ്ങ് കണക്കാക്കും വേണ്ട. എനിക്കറിയാം അങ്ങയുടെ വിശാലമായ ഹൃദയത്തിൽ അങ്ങ് പലർക്കും സ്ഥാനം കൊടുക്കുന്നുണ്ട്. പാണ്ഡവർക്ക് വലിയ സ്ഥാനം, ഗോപികമാർക്ക് വലിയ സ്ഥാനം, കുന്തിദേവിക്ക് വലിയ സ്ഥാനം, പാഞ്ചാലിക്ക് വലിയ സ്ഥാനം, എനിക്കറിയാം. അതൊന്നും അറിയാതില്ല. പക്ഷേ ആ വിശാലമായ ഹൃദയത്തിലൊരു മൂലയിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അത് വലിയൊരു കാരുണ്യമായിട്ട് ഞാൻ കണക്കാക്കും ഭഗവാനെ. മാമീക്ഷസേ തദുഹന പരമാനുകമ്പ എന്ന് പറഞ്ഞ് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കാൻ പുറപ്പെട്ടു. ഭഗവാൻ നമസ്കരിക്കാൻ സമ്മതിച്ചില്ല. ഭഗവാൻ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു, ആ രുക്മിണിയെ കെട്ടിപ്പിടിച്ചു. മനസ്സിലായി, നിന്റെ സ്നേഹം എനിക്ക് നല്ലപോലെ അറിയാം. നിന്റെ വിവാഹ ദിവസം തന്നെ, നമ്മളെ വിവാഹ സമയത്ത് തന്നെ ഞാൻ നിന്റെ ഏട്ടനെ കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് സാധാരണ സ്ത്രീകളാണെങ്കിൽ ഇറങ്ങിപ്പോകും, ദുഷ്ട, ഇത്ര മോശക്കാരനായിരുന്നു താൻ, ഏട്ടനെ കൊല്ലാൻ പുറപ്പെടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുക വേണ്ടത്. പക്ഷെ നീ ചെയ്തതെന്താ? എൻ്റെ കാൽക്കൽ വീണ് ഹന്തും നാർഹസി കല്യാണ. എത്ര വിനയത്തോടെയാണ് നീ സംസാരിച്ചത്. നീ പറയുമ്പോഴും ഞാൻ നിൻ്റെ സംസാരം നോക്കണത്, നിൻ്റെ ഭാവം നോക്കണത്. അന്ന് എനിക്ക് മനസ്സിലായി നിനക്ക് നല്ല വിനയമുണ്ട്, ഭക്തിയുണ്ട്. അന്ന് തന്നെ നിൻ്റെ അടിമയായി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ, നിൻ്റെ ദാസനായി കഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ പാതിവ്രത്യം കൊണ്ട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭഗവാൻ ആ രുക്മിണിയെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം പിന്നെ പല വീടുകളിലും ഇതുപോലെ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് കലഹം ഉണ്ടാക്കുമായിരുന്നു. എന്തിനാത്? കലഹത്തിന് ശേഷമുള്ള സ്നേഹത്തിന് തീവ്രത കൂടും. പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടുക്കും. കുറച്ച് മടുപ്പ് തോന്നിയാൽ ഉപ്പിലിട്ട് ലേശം എടുത്ത് കഴിച്ചാൽ മതി. എന്നാൽ പിന്നെ അത്ര തന്നെ പായസം വീണ്ടും കഴിക്കാം. ഇടയ്ക്കൊരു കലഹം ഉണ്ടാക്കിയാൽ പിന്നെയുള്ള സ്നേഹത്തിനൊന്നും കൂടി ഒരു സ്വാദ് കൂടും. അതിനുവേണ്ടി ഭഗവാൻ അങ്ങനെ കലഹം ഉണ്ടാക്കുമായിരുന്നു. ആരാണോ അത് വായിക്കുന്നത് കേൾക്കുന്നത് അവർക്ക് ദാമ്പത്യ കലഹം ഉണ്ടാവില്ല അത്രേ. പിന്നെ നമുക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ടുമില്ലേ കലഹം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ വെച്ചാൽ ഇതുപോലെ ആവണം. ഭഗവാൻ ഇവിടെ രുക്മിണിയുടെ കേമത്തം ഇങ്ങനെ പറയാണ്ടായത്. രുക്മിണി തിരിച്ചു ഭഗവാന്റെ കേമത്തം പറയുക. ദോഷങ്ങളൊക്കെ ഉണ്ടാവും ഭർത്താവിന്, ആർക്കപ്പോൾ ദോഷമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഗുണങ്ങൾ കാണാൻ പഠിക്കുക. വലിയ കുഴപ്പമില്ലാത്ത ദോഷമാണെങ്കിൽ പോട്ടെ വയ്ക്കുക, അതിങ്ങനെ എടുത്ത് പറയണ്ട. ഈ ദോഷം പറയണമെന്ന് മോഹമുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ 10 ഗുണം പറഞ്ഞ് കൂട്ടത്തിൽ എന്ത് ചെയ്യുക? എങ്ങനെയൊരു പ്രശ്നം? അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. നേരെ മറിച്ച് ദോഷം മാത്രമേ പറയുള്ളൂവെങ്കിൽ, തിരിച്ചും ഭാര്യയുടെ ദോഷം മാത്രമേ കാണുള്ളൂ, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം ദോഷം കാണില്ല, എന്ത് ചെയ്താലും നല്ലതേ കാണുള്ളൂ. ഉപ്പുമാവ് ഉണ്ടാക്കി, എന്താ ഭാര്യയുടെ ഉപ്പുമാവ്? ഹാവൂ, അതേ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമില്ല. എന്നാലും അതിനെപ്പോൾ കൊടുത്തും, എന്താ കടുക് വറുത്തിട്ടത് കാണണം, എന്താ രസം. 10 ദിവസം കണ്ടും കിട്ടുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ സ്നേഹം പോവുകയാണ്. എന്താ പോകാൻ കാരണം? ദോഷം കാണാൻ ശ്രമിക്കുമ്പോഴാണ്. അതുകൊണ്ട് ദോഷമൊക്കെ ഉണ്ടാവും, അതധികം കാണാൻ ശ്രമിക്കേണ്ട, നല്ലത് കാണുക. രണ്ടുപേരും അത് പരസ്പരം പറഞ്ഞ പുകഴ്ത്ത് ഒക്കെ ചെയ്യുമ്പം സ്നേഹമൊന്നും ഉണ്ടാവും. അതാണ് ഈ കഥ കാണിച്ചിരുന്നത്. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.